കർത്താവായ യേശുക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഈ സമയത്ത് ഞാൻ അറിയിക്കുന്നു, കർത്താവിൻ്റെ അളവറ്റ കൃപയാൽ ഇന്ന് രാത്രിയിൽ വീണ്ടും ദൈവസ്ഥാനത്ത് വരുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ചതിനായിട്ട് ദൈവത്തിൻ്റെ സ്തോത്രം ചെയ്യുകയാണ്. നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിന്റെ സഹസ്രാബ്ദ യുഗ രക്ഷ എന്ന് പറയുന്ന വിഷയം കഴിഞ്ഞ ആഴ്ചയിൽ പഠിക്കാൻ നമ്മൾ രംഗത്ത് വന്നു. ആദ്യത്തെ ചില മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ പത്തനംതിട്ട SSIയിൽ നിന്ന് ഏരിയ മുഴുവൻ നെറ്റ് അങ്ങ് ഡൗൺ ആയിപ്പോയി. അതും ദൈവഹിതമാണെന്ന് നമുക്ക് വിശ്വസിക്കാം. മുമ്പ് ഇതുപോലൊരിക്കല് ഒരു നെറ്റിന്റെ ഡൗൺ ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന ഒരു ഫോറം എന്റെ ക്ലാസ് നിഷേധിച്ചു. കാര്യം നെറ്റിന്റെ പ്രൊഡക്ഷൻ അല്ലല്ലോ, അത് ഗവൺമെന്റിന്റെ വകയല്ല. അപ്പൊ നിങ്ങൾ അത് സഹിച്ചു എന്നുള്ളത് എനിക്കറിയാം. ഇന്ന് നമുക്ക് ആളിൽ പ്രോബ്ലം ഉണ്ടാകാതിരിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഞങ്ങൾ പ്രഭാതം മുതൽ ഈ അല്പസമയം മുമ്പേ വരെയും മുണ്ടക്കയം കൂട്ടിക്കുള്ള പ്രദേശങ്ങളായി അവിടെ ആ ഫ്ളഡ് അഫക്റ്റഡ് ആയിട്ടുള്ള ഏരിയ ദയനീയമായ കാഴ്ച നേരിട്ട് കണ്ട് അവർക്ക് ചില റിലീഫ് ചെയ്യാനായിട്ട് പോയതായിരുന്നു. ഇനിയും പോകേണ്ടായിട്ടിരിക്കുന്നു. നിങ്ങൾ കഴിയുമെങ്കിൽ സഹോദരന്മാരെ നിങ്ങളുടെ പ്രാപ്തി അനുസരിച്ച് നേരിട്ട് പോയി അത് കണ്ട് വല്ലതും ചെയ്യുന്നെങ്കിൽ നേരിട്ട് ചെയ്താൽ ഉപകാരമാണെന്നാണ് എൻ്റെ വിനീതമായ അപേക്ഷ. അപ്പൊ നമ്മൾ ആരെയെങ്കിലും ഏത് ഏജൻസികളെയൊക്കെ ഏൽപ്പിക്കാതെ നമുക്ക് നേരിട്ട് അത് ചെയ്താൽ ദൈവനാമം ബോധ്യപ്പെടുവാൻ ഇടയായിത്തീരും എന്നുള്ള കാര്യം ഈ സമയത്ത് ഞാൻ ഓർപ്പിക്കും. കർത്താവിന്റെ അളവറ്റ കൃപയാൽ നാം പഠിക്കാൻ തുടങ്ങിയ ആ വിഷയത്തിന്റെ ബാക്കി ഭാഗമാണ് ഇപ്പോൾ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. അത് പ്രത്യേകിച്ച് നമ്മളിവിടെ പഠിക്കാൻ പോകുന്ന വിഷയം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് അത് ഈ സഹസ്രാബ്ദ യുഗ രക്ഷയെ സംബന്ധിച്ചാണ്. എന്താണ് ഈ സഹസ്രാബ്ദ യുഗ രക്ഷ എന്ന് പറയുന്നത്? ഓരോ യുഗങ്ങളിലും ദൈവം പ്രത്യേകിച്ച് തൻ്റെ മഹത്വത്തിനായി ദൈവം രക്ഷാപദ്ധതി മനുഷ്യന് ഒരുക്കിയിട്ടുണ്ട് എന്നുള്ള വിഷയം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ വരുമ്പോൾ സഹസ്രാബ്ദ യുഗത്തിനും ദൈവം രക്ഷ ഒരുക്കിയിട്ടുണ്ട്. ആ സഹസ്രാബ്ദ യുഗ രക്ഷയിലെ പ്രധാനപ്പെട്ട ഭാഗം, മഹോപദ്രവകാല യുഗ രക്ഷയിലെ പ്രധാനപ്പെട്ട കണ്ണി മഹോപദ്രവകാലത്ത് ജീവിച്ചിരിക്കുന്ന യഹൂദന്മാരാണ് എന്നാണ് നമ്മൾ പഠിച്ചത്. എന്നാൽ ഇവിടെ നമ്മൾ പഠിക്കുമ്പോൾ ഈ സഹസ്രാബ്ദ യുഗ കാലത്തെ രക്ഷയുടെ പ്രധാനപ്പെട്ട കണ്ണി എന്ന് പറയുന്നത് യഹൂദന്മാരെ അല്ല. യഹൂദന്മാര് ഓൾറെഡി ഈ മഹോദര യുഗ കാലഘട്ടങ്ങളിൽ രക്ഷിക്കപ്പെട്ട് അവര് അങ്ങോട്ട് പ്രവേശിച്ചല്ലോ. എന്നാൽ ആ കാലഘട്ടങ്ങളിൽ നമ്മൾ അതിനു മുമ്പ് പഠിച്ചു യഹൂദന്മാരിൽ ശേഷിച്ചിരുന്ന മുഴുവൻ ആളുകളെ ഈ മഹോപീഡന കാലഘട്ടത്തിൽ രക്ഷിക്കപ്പെടും. അങ്ങനെ ഇസ്രായേൽ ഗൃഹം മുഴുവനായി രക്ഷിക്കപ്പെടുകയും അന്ന് യാക്കൂബിന്റെ മലിനത കഴുകി കളയുവാൻ ഒരു നീറവ് പുറപ്പെട്ടിരിക്കുകയും ചെയ്യും എന്ന് നമ്മൾ സഖറിയാ പ്രവാചകൻ പുസ്തകത്തിൽ വായിക്കുന്നു. എന്നാൽ ആ കാലഘട്ടങ്ങളിൽ ജാതികളിൽ നിന്ന് വലിയൊരു സമൂഹം രക്ഷിക്കപ്പെട്ട് മുമ്പോട്ട് വരുന്നുണ്ട്. ഏതായി സഹസ്രാബ്ദ യുഗ രക്ഷാ കാലഘട്ടത്തിൽ ജാതികളിൽ നിന്ന് വലിയൊരു സംഘം, ഒരു വലിയ സമൂഹം തന്നെ രക്ഷിക്കപ്പെട്ട് മുമ്പോട്ട് വരുന്നതായി നമ്മൾ വായിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവിടെ നമ്മൾ വായിക്കുന്നത് ഈ യുഗപരമായ രക്ഷയില് ആദ്യമായി നമ്മൾ പഠിക്കാൻ പോകുന്നത് മിസ്രയീമ്യരെ സംബന്ധിച്ചാണ്. മിസ്രയീമ്യർ എന്ന് പറഞ്ഞാൽ ഈജിപ്ഷ്യൻസാണ്, അതായത് ഈജിപ്തുകാരാണ്. അപ്പൊ ഈജിപ്തുകാരായ ആളുകൾ അവിടെ രക്ഷിക്കപ്പെടുന്നു. നമുക്കറിയാമല്ലോ ഇസ്രയേൽ ജനത്തെ, അതായത് ദൈവജനത്തെ ഏതാണ്ട് 430 സംവത്സരക്കാലം അടിമകളായി വെച്ച് അവരെ അമർത്തിക്കളഞ്ഞ, അവർക്ക് നഷ്ടം വരുത്തിയ, കഷ്ടം വരുത്തിയ ഒരു സമൂഹമാണ് ഈജിപ്ഷ്യൻസ്. അപ്പോ അവരെങ്ങനെ രക്ഷിക്കപ്പെടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ചില വാക്യങ്ങൾ ഞാൻ പറയാം. അപ്പൊ ജാതികളുടെ സമൂഹത്തിൽ നിന്ന് വലിയൊരു കൂട്ടം രക്ഷിക്കപ്പെട്ട് ആ നാളുകൾ സഹസ്രാബ്ദ അനുഗ്രഹങ്ങളിലേക്ക് പ്രവേശിക്കും എന്നാണ് വിശുദ്ധ വേദവശം പറയുന്നത്. ശ്രദ്ധിച്ച് കേട്ടോ ഞാൻ ഈ പറയുന്ന വിഷയം. അതിലെ നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെ വായിക്കുന്നു, യെശയ്യാപ്രവാചകന്റെ പുസ്തകം 19:21-25 വാക്യങ്ങൾ. ആ വാക്യങ്ങൾ വായിക്കുന്ന അങ്ങനെ യഹോവ മിസ്രയീമിനെ തന്നെ വെളിപ്പെടുത്തുകയും മിസ്രയീമ്യർ അന്ന് യഹോവയെ അറിഞ്ഞ് യാഗവും വഴിപാടും കഴിക്കുകയും ചെയ്യും. അവർ യഹോവയെങ്കിലേക്ക് തിരികെയും
അവൻ അവരുടെ പ്രാർത്ഥന കേട്ട് അവരെ സൗഖ്യമാക്കുകയും ചെയ്യും. മിസ്രായീമ്യർ അശൂര്യരോട് കൂടെ ആരാധന കഴിക്കും. സൈന്യങ്ങളുടെ യഹോവ അവരെ അനുഗ്രഹിച്ച് എന്റെ ജനമായ മിസ്രയീമും അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ എന്ന് അരുളിച്ചെയ്യും. അപ്പൊ മിസ്രയീമിലെ വലിയൊരു സംഘം ആളുകൾ ആ നാളുകളിൽ യഹോവ അവർക്ക് തന്നെ താൻ വെളിപ്പെടുത്തുന്ന മുഖാന്തരമായി രക്ഷിക്കപ്പെടും എന്നാണ് ഈ വചനഭാഗത്ത് നമ്മൾ പഠിക്കുന്നത്. ഇനി മിസ്രയീമിൽ എല്ലാവരും ഒന്ന് രക്ഷിക്കപ്പെടുന്നുണ്ടല്ലേ. അപ്പൊ ഇത് പഠിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, ആഹാ, മിസ്രയീമിലുള്ള സകല ആളുകളും ഒരുപോലെ രക്ഷിക്കപ്പെടുമോ? മിസ്രയീമരെല്ലാവരും രക്ഷിക്കപ്പെടും എന്നവിടെ പറഞ്ഞിട്ടില്ല. മറിച്ച് മിസ്രയീമിൽ ഒരു കൂട്ടം ആളുകൾ, നല്ലൊരു പങ്കാളുകൾ രക്ഷിക്കപ്പെടും എന്നാണ് അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ഇന്ന് വാസ്തവത്തിലെ ഈ മിസ്രയീം ദേശം എന്ന് പറയുന്ന ഈ ഇസ്ലാമികളുടെ മിക്കവാറും അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ കൂടുതൽ ഡെൻസിറ്റി ഉള്ള സ്ഥലമാണ്. അവരുടെ ദേവനായി അല്ലെങ്കിൽ അവരുടെ ദൈവമായി അവർ കണക്കാക്കുന്ന അള്ളാഹുവിനെയാണ്. അപ്പൊ ഇന്ന് അള്ളാഹുവിനെ വിളിക്കുന്ന ആ സമൂഹത്തിൽ വലിയൊരു കൂട്ടം ആളുകൾ രക്ഷിക്കപ്പെട്ട് ദൈവകൃപയുടെ പങ്കാളികളായി സഹസ്രാബ്ദ വിശുദ്ധന്മാരുടെ ചേരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ യഹോവ എന്ന രക്ഷിതാവ് യേശു ക്രിസ്തു എന്ന് അന്ന് അറിഞ്ഞ് അവങ്കിലേക്ക് വരുന്ന ആളുകളെയാണ് നമുക്ക് അവിടെ കാണുവാൻ കഴിയുന്നത്. അപ്പോൾ മിസ്രയീമിലെ ഒരു നല്ല സമൂഹം ആളുകൾ അന്ന് രക്ഷിക്കപ്പെടും. രണ്ടാമതായി നമ്മൾ വായിക്കുന്നത് മിസ്രയീമ്യർ മാത്രമല്ല, അശൂര്യർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിറിയക്കാർ, അശൂര്യരായ ആളുകൾ. അശൂരിന്റെ വേറൊരു പേരാണ് സിറിയ, ഇന്നത്തെ സിറിയയാണ് അന്നത്തെ അശൂര്യർ. അപ്പോ ഈ അസീറിയ എന്ന് പറയുന്ന രാജ്യം സിറിയയാണ്. സിറിയയിൽ ഇന്ന് കർത്താവിനെ പൊതുവായി അംഗീകരിച്ചിട്ടില്ല. സിറിയയിലെ ആളുകൾ ഇന്ന് കർത്താവായ യേശുവിനെ രക്ഷിതാവായിട്ട് അംഗീകരിച്ചിട്ടില്ല. എന്നാൽ സഹസ്രാബ്ദ യുഗ കാലഘട്ടത്തിൽ അതിന്റെ അന്ത്യത്തിൽ നാം വായിക്കുന്നു, ഈ സിറിയക്കാൽ നല്ലൊരു സമൂഹം അവരെ രക്ഷിക്കപ്പെടും. അവർ രക്ഷിക്കപ്പെട്ട് ദൈവ മക്കൾ ആയിത്തരും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 19 അധ്യായത്തിന്റെ 23 മുതൽ 25 വരെയുള്ള വാക്യങ്ങളിൽ ആ കാര്യം വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ നമ്മുടെ അവിടെ പഠിക്കുന്ന കാര്യം എന്ന് ചോദിച്ചാൽ, ദൈവത്തിന്റെ വചനത്തിൽ ഈ കാര്യങ്ങളെല്ലാം സ്പഷ്ടമായി എഴുതി വെച്ചിരിക്കുകയാണ്. അതായത് മിസ്രയീമിലെ ഒരു വലിയ സമൂഹം ആളുകൾ ആ കാലങ്ങളിൽ രക്ഷിക്കപ്പെടും, അതുപോലെ അശൂര്യരിൽ ഒരു വലിയ കൂട്ടം ആളുകൾ അന്ന് രക്ഷിക്കപ്പെടും എന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അന്നാളിൽ അവരും മിസ്രയീമെ പോലെ ജാതിയായി ദൈവത്തിങ്കിലേക്ക് തിരിയും എന്നാണ് അവിടെ വായിക്കുന്നത്. ആ നാളിൽ മിസ്രയീമിൽ നിന്ന് അശൂരിലേക്ക് ഒരു പെരുപിടി ഉണ്ടാകും. അതായത് ആ നാളിൽ മിസ്രയീമിൽ നിന്ന് ഇസ്രായേലിലേക്ക് ഒരു പെരുപിടി ഉണ്ടാകും. അതായത് മിസ്രയീമിൽ നിന്ന് വലിയൊരു കൂട്ടം ആളുകൾ മാർച്ച് ചെയ്ത് നെയ്യും ഇങ്ങോട്ട് വരും. ഇതിന് സഹായകമായി ഒരു വാക്യാംശം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഈ വാക്യാംശം വന്നത് 87 സങ്കീർത്തനമാണ്. 87 സങ്കീർത്തനം എഴുതിക്കുന്നത് കോരഹപുത്രന്മാരാണ്. കോരഹപുത്രന്മാർ എഴുതിക്കുന്നത് സഹസ്രാബ്ദ ഭീഷണത്തിലാണ്. അതായത് കർത്താവായ യേശു ക്രിസ്തു ആക്ഷരികമായി ഭൂമിയെ ഭരിക്കുന്ന സഹസ്രാബ്ദ യുഗത്തിന്റെ ഭീഷണത്തിലാണ് ഇവിടെ ഈ കൗരവത്വന്മാർ ഇത് എഴുതിയിരിക്കുന്നത്. അവിടെ കൗരവത്വന്മാരെ വിദൂര ആത്മാവിൽ ഈ സങ്കീർത്തനം എഴുതുമ്പോൾ വിദൂര ഭാവിയിൽ അവർ ചെന്നിട്ട് ഇവിടെ യെരുശലേമിലെ ദേവാലയത്തിനകത്തിലൊക്കെയാണ്. അതായത് അന്ന് സഹസ്രാബ്ദ കാലഘട്ടത്തിൽ യെരുശലേമിൽ പണിയപ്പെടാൻ പോകുന്ന ദേവാലയത്തിൽ ചെന്ന് അവർ നിൽക്കുകയാണ്. അവരവിടെ നിൽക്കുമ്പോൾ നമ്മൾ വായിക്കുന്നത് അവരെ ആ ദേവാലയത്തിന്റെ പ്രാകാരത്തിൽ നിൽക്കുന്നു. ആര് നിൽക്കുന്നു? കൗരവപുത്രന്മാർ ഈ ദേവാലയത്തിന്റെ പ്രാകാരത്തിൽ നിൽക്കുന്നു. പ്രാകാരം നിൽക്കുമ്പോൾ അവരെ അവിടെ പറയുകയാണ്, 87 സങ്കീർത്തനത്തിന്റെ 3 വാക്യം, ദൈവത്തിന്റെ നഗരമേ നിന്നെ കുറിച്ച് മഹത്വമുള്ള കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നു. ദൈവത്തിന്റെ നഗരമേ എന്ന് പറയുന്നത് യെരുശലേമിനെ കുറിച്ചാണ്. യെരുശലേമേ നിന്നെ കുറിച്ച് മഹത്വമുള്ള കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നു. ഇനി അവർ പറയുകയാണ് ഞാൻ എന്റെ പരിചയക്കാരുടെ കൂട്ടത്തിൽ, ആരെ? ഈ കോരഗോത്രമാർ പറയുകയാണ്, ഞാൻ എന്റെ പരിചയക്കാരുടെ കൂട്ടത്തിൽ, അവിടെ നിന്ന് പരിചയപ്പെട്ടവരാണ്, പരിചയക്കാരുടെ കൂട്ടത്തില് രഹബിനെയും ബാബേലിനെയും ഫെലിസ്തീയർ സോർ കൂശ് എന്നിവരെയും പ്രസ്താവിക്കും. അതായത് ഞാൻ എന്റെ പരിചയക്കാരുടെ കൂട്ടത്തിൽ രഹബ് എന്ന് പറയുന്നത് ഈജിപ്റ്റാണ്. റഹാബിയർ എന്ന് പറഞ്ഞാൽ ഈജിപ്ഷ്യൻ എന്നതിന്റെ അർത്ഥം. അപ്പൊ റഹബിയരെയും ബാബേൽ എന്ന് പറഞ്ഞാൽ ബാബിലോണിയരാണ്, ബാബിലോണിയരെയും ഫെലിസ്തീയർ, അത് നമുക്കറിയാം, സോരിയർ അതായത് ഈ പറയപ്പെട്ട അസൂരിയർ, കൂശ് അതായത് എത്യോപ്യൻ എന്നിവരെയും പ്രസ്താവിക്കും. ഇവനും അവനും അവിടെ ജനിച്ചു എന്ന് സിയോനെ കുറിച്ച് പറയും. അത്യുന്നതനിൽ തന്നെ അതിനെ സ്ഥാപിച്ചിരിക്കുന്നു. യഹോവ വംശങ്ങളെ എഴുതുമ്പോൾ ഇവൻ അവിടെ ജനിച്ചു എന്നിങ്ങനെ എഴുതുന്നു. ആ എത്ര മനോഹരമായൊരു സങ്കീർത്തനമാണ്. ഞാൻ പല സമയങ്ങളിൽ പലപ്പോഴും ആരാധനയുടെ ചിന്ത പറയുന്ന സമയത്ത് ഈ സങ്കീർത്ത ഭാഗം വായിക്കുകയും ഇത് പറയുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് അതിന് ചോദിച്ചാൽ സഹസ്രാബ്ദ കാലഘട്ടങ്ങളിൽ ഈ
കോരകുലത്തന്മാർ വന്ന് ദേവാലയത്തിന്റെ ദശമേ ദേവാലയത്തിന്റെ പ്രാകാരത്തിൽ നിൽക്കുമ്പോൾ ആ പ്രാകാരത്തിൽ എന്ത് ചെയ്യാ അവൻ കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ അവിടെ ഒരിക്കലും പ്രവേശിക്കാൻ അർഹതയില്ലാത്തവരായ ചില ആളുകൾ അവിടെ നിൽക്കുന്നതായി കണ്ടു. അവരാരൊക്കെയാ? രഹേബിയർ, അതായത് ഈജിപ്ഷ്യൻസ്, ബാബിലോണിയർ, പിന്നെ നവായിരുന്ന സോരിയർ, കൂഷ്യർ, ഫെലിസ്തീയർ, ഇവരെല്ലാം ദൈവത്തിന്റെ ശത്രുക്കളാണ്. 430 സംവത്സരകാലം ഇസ്രായേലിനെ അടിമകളായി വെച്ചവരാണ് ഈ മിസ്രയീമ്യർ. 40 വർഷക്കാലം ഇസ്രായേലിനെ അടിമപ്പെടുത്തിയവരാണ് ഫെലിസ്തീയർ. 70 സംവത്സരക്കാലം ഇസ്രായേലിനെ അടിമപ്പെടുത്തിയവരാണ് ബാബിലോണിയർ. അങ്ങനെ എല്ലാ ആളുകളും. പക്ഷേ ഇവരെല്ലാം ഇപ്പൊ അവിടെ ജനിച്ചിരിക്കുന്നു, ഇവിടെ അവിടെ വന്നിരിക്കുന്നു. അപ്പൊ ഇവർ ചോദിച്ചു, ഇവരെങ്ങനെ ഇവിടെ വന്നേ? അവർ പറഞ്ഞു, ഞങ്ങൾ ഇവിടെ ജനിച്ചവരാണ്. അതായത് സിയോന്റെ മക്കളായി ജനിച്ചവരാണ് എന്നാണ് ഈ പറയുന്നത്. അതായത് ദൈവം അവർക്കും വെളിപ്പെട്ട് ദൈവത്തിന്റെ രക്ഷ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്ഷ അവർക്ക് നൽകി എന്നാണ് എന്റെ അർത്ഥം. അപ്പൊ അന്ന് നമ്മൾ വായിക്കുന്നു, ആ നാളിൽ യിരെമ്യ യെശയ്യാപ്രവാചകന്റെ പുസ്തകം 19:23-25 വാക്യങ്ങൾ, അശ്ശൂര്യരായ സിറിയക്കാരുടെ കൂട്ടത്തിലും ഉള്ള ആളുകൾ സഹസ്രാബ്ദ വാഴ്ചയിലേക്ക് പ്രവേശിക്കും എന്നൊരു തെളിവായി, അന്നാളിൽ മിസ്രയീമിൽ നിന്ന് അശ്ശൂരിലേക്ക് ഒരു പെരുപടി ഉണ്ടാകും, അശ്ശൂര്യർ മിസ്രായീമിലേക്കും മിസ്രായീമർ അശ്ശൂരിലേക്കും ചെല്ലും, മിസ്രായീമർ അശ്ശൂരിയോടുകൂടി ആരാധന കഴിക്കും. ആ നാളിൽ ഇസ്രായേൽ ഭൂമിയുടെ മധ്യ ഒരു അനുഗ്രഹമായി മിസ്രയീമിനോടും അശ്ശൂരിനോടും കൂടെ മൂന്നാമതായിരിക്കും. പിന്നെ സൈന്യങ്ങളുടെ യഹോവ അവരെ അനുഗ്രഹിച്ച് എന്റെ ജനമായ മിസ്രയീമും എന്റെ കൈകളുടെ പ്രവൃത്തിയായ അശ്ശൂരും എന്റെ അവകാശമായ ഇസ്രായേലും അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ എന്ന് പറയും. നിങ്ങൾ ആ വാക്യം ശ്രദ്ധിച്ച് കേൾക്കണം. സഹസ്രാബ്ദ കാലത്ത് രക്ഷിക്കപ്പെടുന്ന ജാതികളെ ഇസ്രായേലിന്റെ കൂട്ടത്തിലെ എണ്ണപ്പെട്ടവരായി അവരെ ഇസ്രായേലിനോടുകൂടെ ദൈവം അനുഗ്രഹിക്കുന്ന അനുഗ്രഹവാക്യ വായിച്ചത്. അതായത് എന്റെ ജനമായ മിസ്രയീമും, ഇസ്രായേലിനെ മിസ്രയീമിനെ കുറിച്ച് പറയുകയാണ്, എന്റെ ജനമായ മിസ്രയീമും എന്റെ കൈകളുടെ പ്രവൃത്തിയായ അശൂർ അതായത് സിറിയായും എന്റെ അവകാശമായ ഇസ്രായേലും അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ എന്ന് പറയും. എത്ര അർത്ഥവത്തായ പ്രോഫറ്റിക്കൽ വേഴ്സസ് ആയി വേഴ്സ് എന്നറിയാവൂ. ഈ ഭാഗങ്ങൾ മിസ്രയീമിനെ കുറിച്ച്, നമ്മെ കുറിച്ചും അശൂരിനെ കുറിച്ചുമുള്ള പ്രസ്താവന പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. നിലവിളിക്കും, രക്ഷകൻ വെളിപ്പെടുത്തും, അറിയും, തിരിയും, ആരാധിക്കും, എന്റെ ജനം അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ എന്നിങ്ങനെല്ലാം പറയുന്ന ഈ വാക്കുകളെല്ലാം ഇതിനെ സൂചിപ്പിക്കുക. അതെല്ലാം അശൂര്യർ അതായത് സിറിയക്കാരും മിസ്രയീമർ അതായത് റഹബ്യരും ഇസ്രായേലും അന്ന് ദൈവജനത്തിന്റെ കൂട്ടത്തിൽ ഒന്നായി എണ്ണപ്പെടും എന്നാണ് പരിശുദ്ധാത്മാവായ ദൈവം പറയുന്നത്. നമ്മുടെ ദൃഷ്ടിയിൽ ഇതൊരു വലിയ ആശ്ചര്യമായിരിക്കും. നമ്മളിപ്പോൾ വാസ്തുവിൽ ദൈവജനം എന്ന് കണ്ടുകഴിഞ്ഞാൽ രണ്ട് കൂട്ടരെ കാണുകയുള്ളൂ. ഒന്ന് ഇസ്രായേലിയർ, രണ്ട് സകലജാതികളുമായി രക്ഷിക്കപ്പെടുന്ന ദൈവസഭയുടെ അംഗങ്ങൾ. ഈ രണ്ട് കൂട്ടരെ ഒഴികെ വേറെ ആരെയും ദൈവമക്കളായി നമ്മൾ കാണുന്നില്ല. എന്നാൽ സഹസ്രാബ്ദ യുഗത്തിൽ നാം കാണാൻ പോകുന്നത് ഈ മിസ്രയീമിലായ ആളുകൾ വലിയൊരു കൂട്ടം രക്ഷിക്കപ്പെട്ടവരായി അവിടെ ഉണ്ടായിരിക്കും. അശൂര്യരിൽ വലിയ കൂട്ടം ഉണ്ടാകുന്ന മാത്രമല്ല, അവരെ ഇസ്രായേലിനോടുകൂടെ ഈക്വലായി എണ്ണപ്പെടുകയും മിസ്രയീമരുടെയും അശൂരിയുടെയും കൂടെ ഇസ്രായേൽ മൂന്നാമതായി എറിയപ്പെട്ടു പറയുമ്പോൾ ഫസ്റ്റ് പ്ലേസ് അവർക്ക് ലഭിക്കുന്ന ഇതാ കർത്താവ് പറഞ്ഞത്, മുമ്പന്മാർ പല്ലും ബിമ്മന്മാരും, ബിമ്മന്മാർ പല്ലും മുമ്പന്മാരും ആയിരിക്കും എന്ന് കർത്താവ് പറഞ്ഞ ഈ മർമ്മം വാസ്തവത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ നിലയിലാണ്. ഇനി ഞാൻ മുമ്പോട്ട് പോകട്ടെ. ഇസ്രായേൽ എന്ന മൂന്നാമതായിരിക്കും പറയുമ്പോൾ മിസ്രയീമിനും അശൂരിനും നല്ലൊരു സ്ഥാനം ഇസ്രായേലിലൂടെ ഉണ്ടായിരിക്കും എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കുവാനായി സാധിക്കുന്നത്. അപ്പോൾ മിസ്രയീമർ രക്ഷിക്കപ്പെട്ടിരിക്കും, രണ്ട് അശൂര്യർ രക്ഷിക്കപ്പെട്ടിരിക്കും. മൂന്ന്, യെശയ്യാപ്രവാചകന്റെ പുസ്തകം 17:3 യെശയ്യാപ്രവാചകന്റെ പുസ്തകം 17:3 വായിക്കുമ്പോൾ അരാമിൽ കുറെ ആളുകൾ ദൈവസ്ഥാനല്ല രക്ഷിക്കപ്പെട്ട ഇസ്രായേൽ സഹസ്രാബ്ദ വാഴ്ചയിലേക്ക് പറയും. നമ്മൾ വായിക്കുമ്പോൾ ആഹാസ് രാജാവിന്റെ കാലഘട്ടത്തില് ഈ അരാമിന്റെ തലസ്ഥാനമായ ദമേശക്കിലെ രാജാവും ഇസ്രായേലിനെതിരായിരുന്നു നമ്മൾ വായിക്കുന്നത്. അരാം ദമേശക് എന്ന് പറയുന്ന രണ്ട് പട്ടണങ്ങൾ ഇസ്രായേൽ രാജാവായ ആഹാസിനെതിരായി ഗൂഢാലോചന ചെയ്ത് ഇസ്രായേലിനെ ആക്രമിക്കുവാനായി ശത്രുക്കളായി ശ്രമിക്കുമ്പോഴാണ് ആഹാസ് രാജാവ് വളരെ കലുഷിതനായി തനിക്ക് ഇസ്രായേൽ രാജ്യം പിടിക്കപ്പെടുമല്ലോ എന്നുള്ള ഭാരത്തിലിരിക്കുമ്പോഴാണ് യെശയ്യാ പ്രവാചകനെ ആഹാസ് രാജാവിന്റെ അടുക്കിലേക്ക് പറഞ്ഞയച്ചിട്ട്, നീ മീതെ ആകാശിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഈ ശത്രു സൈന്യം നിന്നെ ആക്രമിക്കുകയില്ല എന്നുള്ളതിലേക്ക് ദൈവത്തോട് ഒരു അടയാളം ചോദിച്ചുകൊള്ളുക എന്ന് പറയുമ്പോൾ ആകാശ് പറയുന്നു, ഞാൻ മീതെ സ്വർഗത്തിലാകട്ടെ താഴെ ഭൂമിയിലാകട്ടെ ദൈവമായ ഹോബിയോടെ പരീക്ഷിപ്പാൻ ഞാൻ അടയാളം ചോദിക്കുകയില്ല എന്ന് പറഞ്ഞപ്പോഴാണ് യെശയ്യാവ് തന്നെ പറഞ്ഞു, അങ്ങനെയെങ്കിൽ യഹോവ തന്നെ നിനക്കൊരു അടയാളം തരും, കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവൻ നന്മതിന്മകളെ തിരിച്ചറിയുവാൻ പ്രായമാകും മുമ്പേ നീ ദ്വേഷിക്കുന്ന രണ്ട് രാജ്യങ്ങളും ഛേദിക്കപ്പെടും എന്നാണ് പറയുന്നത്. അത് അടുത്ത അധ്യായത്തിൽ 8 വായിക്കുമ്പോൾ അരാമും ദമേശക്കും അതായത് യെശയ്യാവിന്റെ മകനും തകർന്നു പോയി എന്ന് പറയുന്നു. അതുകൊണ്ട് ആകാശിന്റെ കാലത്ത് തന്നെ ഈ പ്രവചനം
നിറവേറി അതിന്റെ അംശീയ നിവൃത്തി ആകാശനകാലത്തും ഭാവി നിവൃത്തി കർത്താവായ യേശു ക്രിസ്തുവിലും നിവർത്തിക്കപ്പെട്ടു എന്ന് മനസ്സിലാകും. അങ്ങനെ ദൈവത്തിന് ജനമായി ഇസ്രായേലിന്റെ ശത്രുവായി വർത്തിച്ച അരാമ്യരിൽ പല ആളുകളും രക്ഷിക്കപ്പെട്ട സഹസ്രാബ്ദ വാഴ്ചയുടെ ഭാഗമായി മാറും. അതാണ് മൂന്നാമത്തെ ജാതികൾ. അന്ന് ശേഷിക്കുന്ന അരാമ്യർക്കും മഹത്വം ഉണ്ടാകും എന്നാണ് ഈ വാക്യാംശം പറയുന്നത്. അപ്പൊ നമ്മളെ മിസ്രൈമ്യർ ഉണ്ടായിരിക്കും, അശൂര്യർ അതായത് സിറിയാക്കാരുണ്ടായിരിക്കും, അരാമ്യർ ഉണ്ടായിരിക്കും. ഇനി ആരാ ഉണ്ടായിരുന്നത്? മോവാബ്യർ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 15-16 അധ്യായങ്ങൾ, ഈ 15-16 അധ്യായങ്ങൾ മോവാബിനെ കുറിച്ചുള്ള പ്രവാചകൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രവാചകൻ തുടങ്ങുന്നത് തന്നെ. ആ വാക്യങ്ങളൊക്കെ വാസ്തവത്തിൽ എടുത്ത് ചിന്തിക്കേണ്ടതാണ്. പക്ഷേ നമുക്ക് അങ്ങനെ വിശാലമായി ആ വാക്യഭാവോട് ചിന്തിക്കാൻ കഴിയില്ല. വിഷയലബ്ധിയായി മാത്രം പരാമർശം മാത്രമേ ഉള്ളൂ. ഇപ്പൊ മോവാബിനെ കുറിച്ചുള്ള പ്രവാചകം, മോവാബിനെ കുറിച്ചുള്ള പ്രവാചകൻ എന്ന് പറഞ്ഞുകൊണ്ട് 16 അധ്യായത്തിൽ പറയുമ്പോൾ ആ പ്രവചനങ്ങളിൽ മോവാബിനെ ദൈവം അംഗീകരിക്കുന്നതായി പറഞ്ഞിട്ടുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 15-16 അധ്യായങ്ങൾ നിങ്ങൾ ഈ ക്ലാസ്സിന് ശേഷം സമയം ഉണ്ടെങ്കിൽ വായിക്കണം, ഇല്ലെങ്കിൽ നാളെ വായിക്കണം. ഉറക്കത്തിൽ വായിക്കരുത്, വായിച്ചു കഴിഞ്ഞാൽ ഓർമ്മ നീക്കിയിടാം. അതുകൊണ്ട് വായിക്കും. അങ്ങനെ പറയുമ്പോൾ ഈ മോവാബിനെ സംബന്ധിച്ച് ദൈവം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ ലോത്തിന് അവന്റെ പെൺമക്കളിൽ ഉണ്ടായ രണ്ട് പിള്ളേരാണ്, ആൺപിള്ളേരാണ് അമ്മൂനും മോവാബും. അപ്പൊ അവര് പരസംഗത്താൽ ജനിച്ചവരാ, സ്വന്തം മക്കളിൽ ലോത്തിന് ജനിച്ച അശുദ്ധ സന്തതികളാണ്. ഈ അശുദ്ധ ബന്ധത്തിൽ, അതായത് അപ്പനെ മക്കളിൽ ജനിച്ച സന്തതികളായതുകൊണ്ടും ജാരസന്തതികളായി ജനിക്കപ്പെട്ടവരാകിയാലും ദൈവം അവരോട് പറഞ്ഞു, ഇവർ 10-ാം തലമുറ പോലും ദൈവത്തിന്റെ ആലയത്തിന്റെ പ്രാകാരത്തിൽ പ്രവേശിക്കരുത്. അപ്പൊ ഈ മോവാബിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അവർക്ക് ഈവൻ കോൺസ്റ്റിറ്റ്യൂട്ടീവ്ലി ഫോർ 10 ജനറേഷൻ ദൈവത്തിന്റെ ആലയത്തിന്റെ പ്രാകാരത്തിൽ വരാൻ കഴിയത്തില്ല. അങ്ങനെ യാതൊരു നിലയിലും അവർക്ക് സ്വീകരണവും ഉണ്ടാകുകയില്ല. പക്ഷെ ഇവിടെ നമ്മൾ വായിക്കുന്നു, സഹസ്രാബ്ദ വാഴ്ചയുടെ ആരംഭം വരുമ്പോഴത്തേക്ക് നാം വായിക്കുന്നത് അവരും ഇതേയും കർത്താവിന്റെ സന്നിധിയിലേക്ക്, അതായത് ഈ ദൈവത്തിന്റെ നേരിട്ടുള്ള ഭരണത്തിലേക്ക് സഹസ്രാബ്ദത്തിൽ പ്രവേശിക്കുന്നു. അപ്പോൾ മോവാബ്യർക്കും അവിടെ സ്വീകരണം. അടുത്തത് വായിക്കുന്നത് ലിബിയയും എത്യോപ്യയുമാണ്. ലിബിയ, എത്യോപ്യ, ഇതെല്ലാം ഇസ്രായേലിന്റെ സറൗണ്ടിങ് രാജ്യങ്ങളെ കുറിച്ച്. ഈ അടുത്ത കാലത്തിനോട് ചോദ്യം ചോദിച്ചു, ഈ ഈജിപ്ഷ്യൻസിനെ കുറിച്ച്, അശൂര്യരെ കുറിച്ച്, ലിബിയക്കാരെ കുറിച്ച്, അരാമ്യരെ കുറിച്ച്, പിന്നെ എത്യോപ്യക്കാരെ കുറിച്ച്, അറബികളെ കുറിച്ച്, ദ്വീപവാസികളെ കുറിച്ച്, ഇങ്ങനെയുള്ളവരെ കുറിച്ചെല്ലാം പറഞ്ഞു. പിന്നെ എന്തുകൊണ്ടാണ് അമേരിക്കക്കാരെ കുറിച്ചും കാനഡക്കാരെ കുറിച്ചും ഓസ്ട്രേലിയക്കാരെ കുറിച്ചും പറയാഞ്ഞത്? നല്ലൊരു ചോദ്യമാണ്. ഈ ആളുകളെ പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നതിനെ അതിന് കവിഞ്ഞ് ചില ആൾക്കാർ ചിന്തിക്കും. അപ്പൊ അത് നല്ലൊരു ചോദ്യമാണ്. ഇത് ഇവിടെ ഈ വേദപുസ്തകത്തിൽ ഇസ്രായേലിനോട് ബന്ധപ്പെട്ട് പരാമർശിക്കുന്ന എല്ലാം ഈ ഇസ്രായേലിന്റെ ഇമ്മീഡിയറ്റ് സറൗണ്ടിങ്ങിലുള്ള രാഷ്ട്രങ്ങളെയാണ്. ഇസ്രായേലിന്റെ ഇമ്മീഡിയറ്റ് സറൗണ്ടിങ്ങിലുള്ള രാജ്യങ്ങളാണ് ഈ പറഞ്ഞ രാജ്യങ്ങൾ. പക്ഷേയൊക്കെ വളരെ വിദൂരത്തിലല്ലേ, പസഫിക്കിനും അറ്റ്ലാന്റിക്കിനും അപ്പുറത്ത് വരുന്ന രാജ്യങ്ങളല്ലേ. അപ്പൊ അതുകൊണ്ട് അതിന് ഇസ്രായേലിന്റെ ചരിത്രത്തിൽ യാതൊരു പ്രാമുഖ്യതയില്ല. അതുകൊണ്ടാണ് അതിനെ പ്രഖ്യാപിക്കാൻ, അല്ലെങ്കിൽ പ്രസ്താവിക്കാഞ്ഞത്. അവിടുന്ന് എല്ലാം ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾ ആ കാലഘട്ടത്തിൽ രക്ഷിക്കപ്പെട്ടു പോലും എന്ന് നമുക്ക് ന്യായമായി ചിന്തിക്കാം. ഇപ്പൊ ലിബിയയെ എത്യോപ്യയെ കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ വായിക്കുന്നു, യെശയ്യാ 18:7, ആ കാലത്ത് ദീർഘകായന്മാരും മൃദുചർമ്മികളുമായി ആയ ജാതി ആരംഭം മുതൽ ഇന്ന് വരെ ഭയങ്കരന്മാരായിരുന്ന ജാതി അളക്കുന്നതും ചവിട്ടിക്കളയുന്നതും നദികൾ ദേശത്തെ വിഭാഗിക്കുന്നതുമായ ജാതി തന്നെ സൈന്യങ്ങളുടെ യഹോവയുടെ നാമമുള്ള സ്ഥലമായ സിയോൻ പർവ്വതത്തിലേക്ക് സൈന്യങ്ങളുടെ യഹോവയ്ക്ക് തിരുമുൽക്കാഴ്ച കൊണ്ടുവരും. ആരെ കുറിച്ചാണ് പറയുന്നത്? ലിബിയക്കാരെ കുറിച്ചും എത്യോപ്യക്കാരെ കുറിച്ചും. എത്യോപ്യ എന്ന് പറയുമ്പോൾ നമുക്ക് പ്രവൃത്തിയുള്ള പുസ്തകം 8-ാം അധ്യായത്തിൽ എത്യോപ്യ രാജ്യങ്ങളുടെ അധികാരമന്ത്രിയായിരുന്ന ഒരു ഷണ്ണൻ, ആ ഷണ്ണനെ ജെറുസലേമിൽ പോയി നമസ്കരിക്കാൻ പോയി മടങ്ങി വരുമ്പോൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകച്ചൂറൽ വാങ്ങി തേലിരുന്ന് വായിക്കുകയും അവന് വഴിയാത്രയെ ഫിലിപ്പോസ് എന്ന് പറയുന്ന സുവിശേഷം അവനെ എതിർപെടുവാൻ പരിശുദ്ധാത്മാവ് നിയോഗിക്കുകയും അവനെ രക്ഷിക്കപ്പെടുകയും സ്നാനപ്പെടുകയും ആ എത്യോപ്യയിലേക്ക് സുവിശേഷവുമായി പോവുകയും ചെയ്തതായി നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പൊ അന്ന് മുതല് ഈ സുവിശേഷം സ്ഥാപിതമായ സ്ഥലമാണ് ഈ ആഫ്രിക്കൻ കോണ്ടിനെന്റ്. അപ്പൊ അവിടെ നിന്നൊക്കെ ഒരുപാട് ആളുകൾ ഈ സഹസ്രാബ്ദത്തിലേക്ക് ഉണ്ടാകുന്ന വായിക്കും. അവിടെ വായിക്കുന്നത് അങ്ങനെയുള്ള ജാതികൾ എന്ത് ചെയ്യും? ജാതിനെ സൈന്യങ്ങളുടെ യഹോവയുടെ നാമമുള്ള സ്ഥലമായ സിയോൻ പർവ്വതത്തിലേക്ക് സൈന്യങ്ങളുടെ യഹോവയ്ക്ക് തിരുമുൽക്കാഴ്ചയുമായി വരും. അതാ കൂശ എത്യോപ്യനും കൂശ്യനും ഇതേയും യഹോവയുടെ ആലയത്തിന്റെ മഹത്വത്തിലേക്ക് വരും എന്ന് യെശയ്യാ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നതിന്റെ ആശയം അതാണ്. അപ്പൊ അവരും കാണും സകല ജാതികളും സിയോനിലേക്ക് ഒഴുകിച്ചെല്ലുമെന്നാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയും അടുത്തത് അറബികളാണ്. ഇന്ന് യഹൂദന്മാരുടെ ഏറ്റവും വലിയ വംശാവലി ശത്രുക്കളായിരിക്കുകയും വേദപുസ്തകത്തിന്റെ ആഗോള ശത്രുക്കളായി വിരാജിക്കുകയും ചെയ്യുന്ന ഒരു ജനവിഭാഗമാണ്
അറാബ്സ് അല്ലെങ്കിൽ അറബികൾ എന്ന് പറയുന്നു. കാരണം അവരെ കർത്താവായ യേശുവിനെയോ യഹൂദ പ്രവൃത്തിയോ അംഗീകരിക്കാത്ത ആളുകളാണ്. കാര്യം അവരെ രണ്ടുപേരും, അതായത് ഇസ്മായേലും അതുപോലെ തന്നെ ഏശാവും യാക്കോബും രണ്ടുപേരും ഒരപ്പന്റെ മക്കളാണെന്ന് ആണെങ്കിലും യാക്കോബ് അവകാശം വെട്ടിപ്പിടിച്ചവനും തലയ്ക്ക് തട്ടിപ്പറിച്ചവനും മറ്റവൻ ശാപഗ്രസ്തനായി പോയതും ആയതുകൊണ്ട് തനിക്ക് ലഭിക്കേണ്ടെന്ന് അവകാശം ലഭിച്ചില്ല എന്ന് പറഞ്ഞ് അന്ന് മുതൽ ഇന്ന് വരെയും ലോകത്തിന്റെ ചരിത്രം മുഴുവൻ ഈ രണ്ടുപേരും പരസ്പര ശത്രുക്കളായിട്ടാണ് ജീവിക്കുന്നത്. ഇസ്രായേലിന്റെ ഏറ്റവും വലിയ കൊടിയ ശത്രുക്കൾ അവരുടെ സ്വന്തം സഹോദരന്മാരായിരുന്ന ഈ അരാബുകളാണ്. പക്ഷെ ഇവിടെ വായിക്കുന്നു, അറബ് രാജ്യങ്ങളിൽ അനേകർ ആ കാലഘട്ടങ്ങളിൽ രക്ഷയിലേക്ക് വരും. ഏത് സഹസ്രാബ്ദ കാഴ്ച കാലത്ത് രക്ഷയിലേക്ക് വരും. എവിടെയാന്ന് ചോദിച്ചാൽ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം അതിന്റെ 31 മുതൽ 46 വരെയുള്ള വാക്യങ്ങൾ. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിന്റെ 31 മുതൽ 46 വരെയുള്ള വാക്യങ്ങൾ അവിടെ വായിക്കുമ്പോഴേ അവിടെ പറയുന്ന തേജസ്സിന്റെ സിംഹാസന മുമ്പിൽ പലസ്തീനിൽ ചുറ്റുമുള്ള സകല ജാതികളും കൂട്ടപ്പെടുന്നു വായിക്കുന്നു. യഹോശാഫാത്ത് താഴ്വരയും കർത്താവായ യേശു സ്ഥാപിക്കുന്ന ഈ ത്രോൺ ഓഫ് ഗ്ലോറി, അതായത് തേജസ്സിന്റെ സിംഹാസന മുമ്പാകെ നാം വായിക്കുന്നു സകല ജാതികളെയും ദൈവം കൂട്ടിക്കൊണ്ട് വരും. അപ്പൊ സകല ജാതികളെയും കൂട്ടിക്കൊണ്ട് വന്നിട്ട് അവിടെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് മഹാപീഡന കാലഘട്ടത്തിൽ ഇസ്രായേൽ ജാതിയോട് ബന്ധത്തിൽ ഇസ്രായേൽ ദേശത്തിന്റെ ചുറ്റുപാടുമായി കിടക്കുന്ന ഈ രാജ്യങ്ങളിലെ ആളുകൾ, അതിൽ അറബികളുടെ രാജ്യങ്ങളാണ്, അതിൽ കുറെ ആളുകൾ അവരോട് സഹതാപമുള്ളവരായി ഇടപെടുകയും അവർക്ക് ശുശ്രൂഷ ചെയ്യുകയും എതിർ ക്രിസ്തുവരെ പീഡിപ്പിക്കുമ്പോൾ അവരോട് മനസ്സലിവ് കാണിക്കുകയും ചെയ്യും എന്നാണ് വേദപുരുഷം പറയുന്നത്. അങ്ങനെ മനസ്സലിവ് കാണിക്കുന്നവരെ ഒരു കൂട്ടം ആളുകളും മറ്റൊരു കൂട്ടം ആളുകൾ ഈ എതിർ ക്രിസ്തു ഇവരെ പീഡിപ്പിക്കുന്ന സമയത്ത് അവർക്ക് ആവശ്യമായ എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുന്ന ആളുകളുമായി കാണും. ഇങ്ങനെ രണ്ടു കൂട്ടം ആളുകളാണ് ഉണ്ടാവുക. ഈ രണ്ടു കൂട്ടം ആളുകൾ എന്ത് ചെയ്യും, അവർ രണ്ടു കൂട്ടം കൂടെ ഒന്നിച്ച് നിൽക്കുമ്പോൾ യഹോശാഫാത്ത് താഴ്വരയിൽ കർത്താവായ യേശു തന്റെ സിംഹാസനം സ്ഥാപിച്ചിട്ട് അത് സഹസ്രാബ്ദ വാഴ്ചയ്ക്ക് തൊട്ടു മുമ്പാണ്. അതായത് കർത്താവായ യേശു സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും അവിടെ ഇറങ്ങി വന്ന ഒലിവുമലയിൽ വരികയും അവിടെ വരുന്ന സമയത്ത് എതിർ ക്രിസ്തുവിനോട് പടവെട്ടി അവനെ തോൽപ്പിക്കുകയും അവനെ പിടിച്ച് നരകത്തിലേക്ക് തള്ളുകയും അതേ സമയത്ത് തന്നെ 1000 ആണ്ടേക്ക് പിശാചിനെ അഗാധ കുപത്തിൽ പൂട്ടിയിടുകയും ചെയ്ത ശേഷം യഹോശാഫാത്ത് താഴ്വരയിൽ വെച്ച് യഹൂദന്മാർക്ക് വേണ്ടി ന്യായ ജാതികളുടെ വേണ്ടിയുള്ള ന്യായവും നടക്കും. ജാതികൾക്ക് വേണ്ടി ന്യായം എടുത്തപ്പോൾ ഇസ്രായേൽ രാഷ്ട്രത്തിന് ചുറ്റുപാടുമായി ചിതറിക്കിടക്കുന്ന ജാതികളുടെ ഗോത്രങ്ങളെയാണ് ഈ യഹോശാഫാത്ത് താഴ്വരയിലെ തേജസ്സിന്റെ സിംഹാസനത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നത്. അവിടെ വരുമ്പോ എന്ത് ചെയ്യും, അവിടെ വന്നിട്ട് അവരെ ന്യായം വിധിക്കും. ഇടത്തും വലത്തുമായി അവരെ ഇടയൻ ചെമ്മരിയാടുകളെയും കോലാടുകളെയും വേർതിരിക്കുന്ന പോലെ അവനവരെ വേർതിരിക്കുന്ന പറയുന്നത് മത്തായി 25:31-46 വരെയുള്ള വാക്യങ്ങൾ. അത് അവിടെ നമ്മൾ ഈ ഇവരെ കൂട്ടി വരുത്തുമെന്ന് യോവേൽ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായത്തിന്റെ 1 മുതൽ 4 വരെയുള്ള വാക്യം പറഞ്ഞിട്ടുണ്ട്. അന്ത്യകാലത്ത് ഞാൻ ഈ ഇസ്രായേലിനെ ചുറ്റുപാടുമുള്ള സകല ജാതികളെയും എന്ത് ചെയ്യും, യഹോശാഫാത്ത് താഴ്വരയിലേക്ക് കൂട്ടി വരുത്തുമ്പോൾ വരുമാറാക്കും എന്ന് പറയുന്നു. അതിന്റെ 11-ും 12-ും വാക്യങ്ങളിലും അങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരെ ഇടത്തും വലത്തുമായി തിരിച്ച ശേഷം എന്ത് ചെയ്യും, ഇസ്രായേലിനെ പീഡനകാലത്ത് അംഗീകരിക്കുന്നതായ ഈ അറബി രാജ്യങ്ങളെ കർത്താവ് വലത്തുള്ളവരായി കണക്കാക്കുകയും അവരോട് പറയും, എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരുന്ന പിതാവിന്റെ അവകാശത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചുകൊള്ളുവേൻ എന്ന് പറയും. ഇടത്തുള്ളവരോട് അവർ ഇതേ പറയും, അവരോട് പറയും നിങ്ങളെ ഏറ്റവും പുറത്തുള്ള ഇരുട്ടിലേക്ക് പോയിക്കൊള്ളുവേൻ എന്ന് പറയും. അങ്ങനെ അറബ് ജനതകളുടെ ഇടയിൽ യഹൂദന്മാരെ ഈ എതിർ ക്രിസ്തു പീഡിപ്പിക്കുന്ന ഭയാനകമായ ആ നാളുകളിൽ നമ്മൾ വായിക്കുന്നത് വലിയ ഒരുപറ്റം ആളുകൾ അവരെ ദൈവത്തിന്റെ രക്ഷയെ കണ്ട് സഹസ്രാബ്ദത്തിന്റെ ഭാഗമായി തീരും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 23:21-13 വാക്യങ്ങൾ ഞാൻ ആ വാക്യം വായിച്ചു കേൾപ്പിക്കുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 21:13 വാക്യങ്ങൾ, ആ വാക്യങ്ങളിൽ ഈ അറബ് രാജ്യത്തെ കുറിച്ചുള്ള പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അല്ല, ഈ രാജ്യങ്ങളിലെ ഇവിടെ ഉണ്ട്, നമ്മൾ വായിച്ചാൽ മതി. 21:13 വാക്യം വായിക്കുകയാണ്, അറബി ദേശത്തെ കുറിച്ചുള്ള പ്രവാചകൻ. ഇത് BC 740 കാലഘട്ടങ്ങളിൽ യെശയ്യാ പ്രവാചകൻ ഇസ്രായേലിന്റെ രാജവീതിയായ യെരുശലേമിന്റെ തെരുവിൽ നിന്ന് വിളിച്ചു പറഞ്ഞ കാര്യമാണ്. അല്ല, നമ്മളാരും പറയുന്നത് ഇപ്പൊ ഞാൻ വെറുതെ വായിക്കുന്നതല്ല. യെശയ്യാ 21:13 പറയുകയാണ്, അറബി ദേശത്തെ കുറിച്ചുള്ള പ്രവാചകൻ, ദേദാനരുടെ സ്വാർത്ഥ ഗണങ്ങളായുള്ളവരെ, നിങ്ങൾ അറബിയിലെ കാട്ടിൽ രാവാർപ്പീൻ, തേമാദേശ നിവാസികളെ നിങ്ങൾ ദാഹിച്ചിരിക്കുന്ന വെള്ളം കൊണ്ട് ചെല്ലുവീൻ, ഓടിപ്പോകുന്നവരെ അപ്പവുമായി ചെന്ന് ഇതേൽപ്പീൻ, അവർ വാളിനെ ഒഴിഞ്ഞു പോകുന്നവരാകുന്നു,
ഊര്യവാളിനെയും കുലച്ച വില്ലിനെയും യുദ്ധത്തിന്റെ കൊടുമയെ ഒഴിഞ്ഞു ഓടുന്നവർ തന്നെ കർത്താവ് ഇപ്രകാരം എന്നോട് അല്ല ചെയ്തു. കൂലിക്കാരനെ ആണ്ടുപോലുള്ള ഒരു ആണ്ടിനകം കേദാരനെ മഹത്വമൊക്കെയും ക്ഷയിച്ചു പോകും. താട്ട് വായിക്കുന്ന വാക്കുകളിലെ അറിവിയെ കുറിച്ച്, അതായത് എതിർ ക്രിസ്തുവിന്റെ ഭയാനകമായ പീഡനത്തില് അവന്റെ വാളിന്റെ ധ്വംസനങ്ങളിൽ നിന്ന് ഓടി പ്രാണരക്ഷാർത്ഥം രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ആളുകളെ കാട്ടിൽ എതിരേറ്റും മരുഭൂമിയിൽ സ്വീകരിച്ചും അവർക്ക് അപ്പവും വീഞ്ഞും വെള്ളവും പകർന്നുകൊടുത്ത് ആശ്വാസമായി തീരുന്ന ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ടവരാണ് ഈ അറബി. അതാണ് ഇവിടെ പറയുന്നത്, അന്ത്യക്രിസ്തുവിന്റെ കൊടുമയിൽ ഇസ്രായേൽ ഓടി നടക്കുമ്പോൾ സ്വീകരിക്കുന്നവരായി പലസ്തീൻ ചുറ്റുമുള്ള ഈ അറബി രാജ്യങ്ങൾ അവരും സഹസ്രാബ്ദത്തിന്റെ അനുഗ്രഹത്തിലേക്ക് പ്രവേശിക്കും. മത്തായി 25:40 അന്നത്തെ അറബികളിലും പലസ്തീനിലുമുള്ള എല്ലാ ജാതികളിലും ഒരു ഭാഗം സഹസ്രാബ്ദത്തിന്റെ അനുഗ്രഹത്തിലേക്ക് പ്രവേശിച്ച സഹസ്രാബ്ദ വാഴ്ചയുടെ ഭാഗവാക്കുകളായി തീരുകയും നീതിമാന്മാർ എന്ന പേർ വിളിക്കപ്പെടുകയും ചെയ്യും എന്ന് പറയും. ഇനി അടുത്ത് പറയുന്നത് സെഫന്യാ പ്രവാചകന്റെ പുസ്തകം 2:11 വാക്യമാണ്. അവരെ പറയുന്ന ദ്വീപുവാസികൾ എന്നാണ്. യഹോവ അവനോട് ഭയങ്കരനായിരിക്കും, യഹോവ അവനോട് ഭയങ്കരനായിരിക്കും, അവൻ ഭൂമിയിലെ സകല ദേവന്മാരെയും ക്ഷയിപ്പിക്കും, ജാതികളുടെ സകല ദ്വീപുകളും അതത് സ്ഥലത്ത് നിന്ന് അവനെ നമസ്കരിക്കും, അങ്ങനെ ദ്വീപുവാസികളും രക്ഷിക്കപ്പെടും എന്ന് സംശയരഹിതമായി ഇവിടെ പറഞ്ഞു. ദ്വീപുവാസികൾ എന്ന് പറയുന്ന ഈ പലസ്തീന് ചുറ്റുമായി കഴിയുന്ന ഒരുപാട് ദ്വീപുകളുണ്ട്. നമ്മുടെ ഇവിടുത്തെ നിക്കോബാർ ആൻഡമാൻ ദ്വീപുകൾ പോലെ ഇങ്ങനെ പല ദ്വീപുകളുണ്ട്. അതുപോലെ ദ്വീപുകൾ ഒരു ധാരാളമുണ്ട്. ആ ദ്വീപിലൊക്കെ കഴിയുന്ന പല ജാതികളായ ആളുകളും ദൈവത്തിന്റെ രക്ഷയെ കാണുകയും ആ ദൈവത്തിന്റെ രക്ഷയിലേക്ക് വരികയും ചെയ്യും എന്നാണ് ഇവിടെ നമ്മൾ വായിക്കുന്നത്. അടുത്തത് നമ്മൾ വായിക്കുന്നത് സകല ജാതികളും, ഇവരെ മാത്രമല്ല, അപ്പൊ അരാമ്യര്, മിസ്രൈമര്, പിന്നെ ഇവിടെ എത്യോപ്യര്, അതുപോലെ തന്നെ ലിബിയക്കാര്, അറബികള്, മോവാബുകൾ, മോവാബ്യര്, ദ്വീപുവാസികള്, ഇത് കഴിഞ്ഞാൽ പിന്നെ ഒടുവിൽ പറയുന്നത് സകല ജാതികളും. സകല ജാതികൾ ലോകത്തിന്റെ എല്ലാ ഇടങ്ങളിലുള്ള ജാതികൾ നോക്കിക്കാട്ടെ. സെഫന്യാ പ്രവാചകന്റെ പുസ്തകം 3:9 സെഫന്യാ പ്രവാചകന്റെ പുസ്തകം 3:9 സമയം നിങ്ങൾക്ക് തരുമ്പോൾ കൂടുതൽ പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിത് വായിക്കുന്നത്. അപ്പോൾ സകല ജാതികളെ യഹോവയുടെ നാമത്തെ വിളിച്ചപേക്ഷിച്ച് ഏക മനസ്സോടെ അവനെ സേവിക്കുന്നതിന് ഞാൻ അവർക്ക് നിർമ്മലമായുള്ള അധരങ്ങളെ വരുത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിന്റെ എല്ലാ അറബികളിലുള്ള ജാതികളിൽ നിന്ന് വലിയൊരു സംഘം ആളുകൾ കർത്താവിന്റെ മഹത്വത്തെ യെരുശലേമിൽ കണ്ടിട്ട് അവനെ ആരാധിപ്പാൻ അങ്ങോട്ട് വരും എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ അവർക്ക് നിർമ്മലമുള്ള അധരങ്ങളെ വരുത്തും. അങ്ങനെ സകല ജാതികളും യെരുശലേമിലേക്ക് ചെന്ന് കർത്താവിനെ കണ്ടും അവൻ നിന്ന് പഠിച്ചും രക്ഷപ്രാപിക്കും. സകല ജാതികളും യെരുശലേമിലേക്ക് ചെന്ന് കർത്താവിനെ കണ്ടും അവനിൽ നിന്ന് പഠിച്ചും രക്ഷപ്രാപിക്കും എന്നാണ് പറയുന്നത്. എത്ര അനുഗ്രഹിക്കപ്പെട്ട പ്രവാചക വാക്യമാണ് ഇവിടെ നൽകപ്പെട്ടിരിക്കുന്നത്. ഇത് വാസ്തവത്തിൽ എന്ത് ചെയ്യണം, നാം മനസ്സിലാക്കണം. അപ്പൊ ഇവിടെ പറയാണ് യെശയ്യാ 12:7-8 വാക്കുകൾ. എന്നാൽ അന്നാളിൽ മനുഷ്യൻ തന്റെ കൈപ്പണിയായ ബലിപീഠങ്ങളിലേക്ക് തിരിയാതെയും, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 17:7-8 വാക്കുകളാണ്, അന്നാളിൽ മനുഷ്യൻ തന്റെ കൈപ്പണിയായിരുന്ന ബലിപീഠങ്ങളിലേക്ക് തിരിയാതെയും, കൈപ്പണിയായ ബലിപീഠങ്ങളിലേക്ക് തിരിയാതെയും, തന്റെ വില്ലുകളാൽ ഉണ്ടാക്കിയ അശേരാ വിഗ്രഹങ്ങളെയും സൂര്യസ്തംഭങ്ങളെയും നോക്കാതെയും തന്റെ സൃഷ്ടാവിങ്കിലേക്ക് തിരികെയും അവന്റെ കണ്ണ് ഇസ്രായേലിന്റെ പരിശുദ്ധനെ നോക്കുകയും ചെയ്യും. ജാതികളുടെ കാര്യം വരുന്നത് അതെങ്ങനെ അറിയാമോ, ഞാൻ പറഞ്ഞുതരാം, ശ്രദ്ധിക്കണം. നമ്മുടെ കർത്താവായ യേശു രാജ്യം ദൈവത്തിന്റെ കുഞ്ഞാടനായിരിക്കുന്നുള്ള സ്വർഗീയ വിളംബരം, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സഹസ്രാബ്ദ വാഴ്ചക്കാലത്ത് രാജാതി രാജാവായി ലോകത്തെ ഭരിക്കാൻ വരുന്നു എന്ന് പറയുകയും പിശാചിനെ ബന്ധിക്കുകയും ജാതികളുടെ ന്യായവിധി യഹോശാഫാത്ത് താഴെ വെച്ച് നടത്തുകയും ചെയ്യുമ്പോൾ നമ്മുടെ കർത്താവിനെ കുറിച്ചുള്ള കീർത്തി ലോകത്തിന്റെ എല്ലാ അതിരുകളിലും എത്തും. അതെങ്ങനെ എത്തുന്ന ചോദിച്ചാൽ ഇന്നത്തെ ഇന്റർനെറ്റ് ഒക്കെ അതിന്റെ ഒരു സഹായകരമായ കാര്യമാണ്. അപ്പൊ ലോകത്തിന്റെ എല്ലാ അതിരുകളിലേക്ക് നിമിഷം കൊണ്ട് എത്തും. എത്തിക്കഴിയുമ്പോൾ നമ്മൾ വായിക്കുന്നത് ലോകത്തിന്റെ അറുതി മുതൽ അറുതി വരെയുള്ള എല്ലാ ജാതികളിൽ നിന്നും വലിയൊരു കൂട്ടം ആളുകൾ തങ്ങളുടെ സൃഷ്ടാവിങ്കിലേക്ക് തിരിയും. എങ്ങനെയാന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്നാ എന്നാൽ മനുഷ്യൻ തന്റെ കൈപ്പണിയായ ബലിപീഠങ്ങളിലേക്ക് തിരിയാതെയും തന്റെ വില്ലകളാൽ ഉണ്ടാക്കിയ അശേരാ വിഗ്രഹങ്ങളെയും സൂര്യസ്തംഭങ്ങളെയും നോക്കാതെയും തന്റെ സൃഷ്ടാവിങ്കിലേക്ക് തിരികെയും അവന്റെ കണ്ണ് ഇസ്രായേലിന്റെ പരിശുദ്ധനെ നോക്കുകയും ചെയ്യും. അപ്പൊ അവർക്ക് മനസ്സിലാകും വാസ്തവത്തില് ഞങ്ങളുടെ കൈകൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയ ഈ ബിംബങ്ങളല്ല, അതുപോലെ തന്നെ അശേരാ വിഗ്രഹങ്ങളല്ല, സൂര്യസ്തംഭങ്ങളല്ല, വാസ്തവത്തിൽ സൃഷ്ടാവായ ദൈവം ഈ ദൈവമാണ്. ആര് യെരുശലേമിൽ ഇപ്പൊ ഭരിക്കാൻ പോകുന്ന രാജാതി രാജാവും കർത്താതി കർത്താവും എന്ന നാമം തിരുനെറ്റിമേൽ എഴുതപ്പെട്ടിരിക്കുന്ന ഈ കർത്താവായ യേശുവാണ് യഥാർത്ഥ സൃഷ്ടാവ് അല്ലെങ്കിൽ ദൈവമെന്ന്
അവർക്ക് ബോധ്യപ്പെടുകയും അവർ സൃഷ്ടാവിലേക്ക് തിരികുകയും ചെയ്യും. അപ്പൊ അവിടെ മനുഷ്യൻ എന്നാ പറയുന്നത്, മനുഷ്യൻ എന്നാൽ മനുഷ്യൻ തന്റെ കൈപ്പണി എന്ന് മനുഷ്യൻ എന്ന് പറയാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യജാതിക്ക് പൊതുവെ ഒരു തിരിവുണ്ടാകുന്നതാണ്. പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തുവിന്റെ സഹസ്രാബ്ദ വാഴ്ചയുടെ ആരംഭകാലമാകുമ്പോൾ ലോകത്തിൽ അന്ന് ഉണ്ടായിരിക്കുന്ന മനുഷ്യജാതികളുടെ നല്ലൊരു പങ്ക് ആൾക്കാർക്ക് കർത്താവിലേക്ക് ഒരു തിരിവുണ്ടാകും. എന്നാല് എല്ലാവരും തിരികെയില്ല, എല്ലാവരും തിരികെയില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ ആയിരം ആണ്ട് വാഴ്ചയ്ക്ക് ശേഷം പിശാചിനെ അഴിച്ചുവിടുകയും അവൻ ചെന്ന് ഗോഗ് മാഗോഗ് ദേശങ്ങളിലെ ജാതികളെ കള്ളത്തരത്തെ മണൽ പോലെ ആകാശ നക്ഷത്രങ്ങളെ പോലെ ദൈവപുത്രനായ യേശു കൃഷ്ണനെതിരായി കൂട്ടിക്കൊണ്ടുവരികയും അവനോട് യുദ്ധം ചെയ്യുകയും ചെയ്യുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും രക്ഷിക്കപ്പെടുകയില്ല. എന്നാൽ ജാതികളുടെ ഒരഗ്രത്തിൽ നിന്ന് മറ്റേ അഗ്രം വരെ അറുതി വരെയുള്ള എല്ലായിടങ്ങളിൽ നിന്നും അനേക ആയിരങ്ങൾ ലക്ഷോ ലക്ഷങ്ങൾ കർത്താവിലേക്ക് വരികയും സൃഷ്ടാവിനെ തിരിച്ചറിയുകയും അവരെ ദൈവ മക്കളായി എണ്ണപ്പെടുകയും ചെയ്യും. അങ്ങനെ ബഹുഭൂരിഭാഗവും രക്ഷിക്കപ്പെടുകയും ന്യൂനപക്ഷം ഭാവികളായ ദുഷ്ടന്മാരായി അവശേഷിക്കുകയും ചെയ്യും എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാനായി സാധിക്കും. ഇനി ഇതുവരെ നമ്മൾ പഠിച്ച കാര്യങ്ങളിൽ ഇപ്പൊ പഠിച്ച സഹസ്രാബ്ദ യുഗകാലരക്ഷയെ കുറിച്ചാണ്. അതായത് നമ്മളെ നിഷ്പാപ യുഗം, മനസാക്ഷി യുഗം, മാനുഷിക ഭരണയുഗം, വാഗ്ദത്ത യുഗം, ന്യായപ്രമാണ യുഗം, കൃപായുഗം, മഹാപീഡന യുഗം, ഇത്രയും യുഗങ്ങളിലെ രക്ഷ പഠിച്ചു. ഏറ്റവും കൂടുതൽ ഇപ്പൊ പഠിച്ചത് സഹസ്രാബ്ദ യുഗരക്ഷയാണ്. അതായത് സഹസ്രാബ്ദ കാലം ആകുമ്പോഴേക്ക് ഇന്ന് മെജോറിറ്റി കർത്താവിനെ അംഗീകരിക്കാത്തവരായും മൈനോറിറ്റി കർത്താവിനെ അംഗീകരിക്കുന്നവരായും ഇരിക്കുന്നു. എന്നാൽ അന്ന് മൈനോറിറ്റി കർത്താവിനെ അംഗീകരിക്കാത്തവരായും മെജോറിറ്റി കർത്താവിനെ സ്വീകരിച്ചവരായും വെളിപ്പെടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇതോട് വന്ന് ഞാൻ ഒരു കാര്യം കൂടെ ഓർപ്പിക്കട്ടെ. യുഗ അവസാനം, ദി എൻഡ് ഓഫ് ദി ഏജ്, യുഗാവസാനം. മത്തായിയുടെ സുവിശേഷം 28 അധ്യായത്തിന്റെ 18 വാക്യത്തിൽ കർത്താവ് പറഞ്ഞത് ഈവൻ ദോ ഐ ഷാൽ ബി വിത്ത് യു ഈവൻ അണ്ടു ദി എൻഡ് ഓഫ് ദി ഏജ്, എൻഡ് ഓഫ് ദി ആയിയോൺ, അതായത് യുഗങ്ങളുടെ അവസാനം വരെ ഞാൻ നിങ്ങളോട് ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. കാലം നിത്യതയ്ക്ക് വഴിമാറുന്ന സമയമാണ് ഈ സഹസ്രാബ്ദം കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അനുഭവം എന്ന് പറയുന്നത്. അപ്പൊ യുഗങ്ങളുടെ അവസാനം, ഈ പറയപ്പെട്ട എല്ലാ യുഗങ്ങളുടെയും അവസാനമായി എന്തൊക്കെ സംഭവിക്കും? യുഗാവസാനത്തെ കുറിച്ച് ചില കാര്യങ്ങൾ വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. യുഗ അവസാനം, അതായത് സഹസ്രാബ്ദ യുഗത്തിന്റെ അന്ത്യത്തിൽ, ആയിരം ആണ്ടെന്ന് പറഞ്ഞാൽ അച്ചടികമായ ആയിരം ആണ്ട് വാഴ്ചയാണ്. ചർച്ച് ഓഫ് ക്രൈസ്റ്റ് എന്ന് പറയുന്ന ഒരു ജനവിഭാഗമുണ്ട്, അവരായിരം ആണ്ട് വാഴ്ചയുടെ അച്ചടികതയിൽ വിശ്വസിക്കുന്നവരാണ്. അവർ പറയുന്നത് അത് ആത്മീയമാണെന്നാണ്. ആക്ഷരികമായ ആയിരം ആണ്ട് വാഴ്ചയില്ല. കർത്താവായ യേശു അങ്ങനെ ആയിരം ആണ്ട് ഈ ഭൂമിയിൽ വരികയോ തന്റെ രാജ്യം സ്ഥാപിക്കുകയോ സിംഹാസനം ഇരിക്കുകയോ ചെയ്യുകയില്ല എന്നാണ് ചർച്ച് ഓഫ് ക്രൈസ്റ്റുകാർ പഠിപ്പിക്കുന്നത്. പക്ഷെ അത് തെറ്റാണ്. വെളിപ്പാട് പുസ്തകത്തിൽ തന്നെ 5 ആവർത്തിച്ച് അവൻ ആയിരം ആണ്ട് വാഴുമെന്നും ആയിരം ആണ്ടേക്ക് സാത്താനെ അഴിച്ചുവിട്ടില്ല എന്നും അതുകൊണ്ട് ആയിരം ആണ്ടേക്ക് ജനങ്ങളെ വഞ്ചിക്കാൻ അവന് കഴിഞ്ഞില്ല എന്നും പറഞ്ഞ് 5 ആവർത്തിച്ച് ആയിരം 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 എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആയിരം ആണ്ട് വാഴ്ച ആക്ഷരികമായ വാഴ്ചയാണ്. ഈ ആയിരം ആണ്ട് വാഴ്ചയ്ക്ക് തൊട്ടു മുമ്പ് നമ്മൾ വായിക്കുന്ന വെളിപ്പാട് പുസ്തകം 20 അധ്യായത്തിന്റെ ആദ്യത്തെ വാക്യം, ആ വാക്യങ്ങൾ വായിക്കുന്ന അനന്തരം സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ അഗാധ കൂപത്തിന്റെ താക്കോൽ പിടിച്ചുകൊണ്ട് ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു. അവൻ പാമ്പും പഴയ പാമ്പും പിശാചും മഹാസർപ്പവുമായ പിശാചിനെ പിടിച്ചിട്ട് ആയിരം ആണ്ടേക്ക് അഗാധ കൂപത്തിൽ പൂട്ടിയിട്ടു എന്നാണ്. അഗാധ കൂപം പറഞ്ഞാൽ ബോട്ടംലെസ് പിറ്റ് എന്നതിന്റെ അർത്ഥം. ഞാൻ കഴിഞ്ഞ ചില ആഴ്ചകളില് നമ്മുടെ വേറൊരു ഒരു സൂം ഗ്രൂപ്പിന് വേണ്ടി 8 ക്ലാസ്സുകൾ എടുത്തോണ്ടിരുന്നു. അതിനകത്ത് ബോഡി സോൾ ആൻഡ് സ്പിരിറ്റ് എന്ന് പറയുന്ന വിഷയമാണ് ഞാൻ എടുത്തത്. അപ്പൊ എടുത്തു കഴിഞ്ഞപ്പോ അതില് ഈ ആത്മാക്കള് ആയിരിക്കുന്ന ആ ഏറിയ സ്ഥലങ്ങളെ കുറിച്ച് പഠിപ്പിച്ചു വന്നു കഴിഞ്ഞപ്പോൾ അഗാധ കൂപത്തെ കുറിച്ച് ഞാൻ പറഞ്ഞു. അഗാധ കൂപം എന്ന് പറഞ്ഞാൽ ബോട്ടംലെസ് പിറ്റ് എന്നാണ് എന്റെ അർത്ഥം. അടിയില്ല കുഴി എന്ന് വേണമെങ്കിൽ പറയാം. ഈ അടിയില്ല കുഴിയിലേക്ക് പിശാചിനെ പിടിച്ച് ബന്ധിക്കുകയാണ്. ആയിരം ആണ്ട് ക്രിസ്തു ആക്ഷരികമായി ലോകത്തിൽ വാഴുമ്പോൾ ആയിരം ആണ്ട് ഈ അടിയില്ല കുഴി കഴിയുകയാണ് പിശാച്. ആയിരം ആണ്ട് കഴിയുമ്പോൾ വെളിപ്പാട് ഉത്സവം 20 അധ്യായത്തിന്റെ 7-10 വരെയുള്ള വാക്കുകൾ പറയും പ്രകാരം സാത്താനെ അഗാധ കൂപത്തിൽ നിന്ന് അഴിച്ചുവിടും. സാത്താനെ അഗാധ കൂപത്തിൽ നിന്ന് അഴിച്ചുവിടും. ഇതാ ഈ യുഗത്തിന്റെ അവസാനം സംഭവിക്കാൻ പോകുന്ന കാര്യം പറയുന്നത്. അങ്ങനെ അഴിച്ചു കഴിയുമ്പോൾ, ആയിരം ആണ്ട് കഴിയുമ്പോഴോ സാത്താനെ തടവിൽ നിന്ന് അഴിച്ചുവിടും. അവൻ ഭൂമിയുടെ 4 ജാതികളിൽ സംഖ്യയിൽ കടൽപ്പുറത്തെ മണൽ പോലെയുള്ള ഗോഗ് മാഗോഗ് എന്നിവരെ യുദ്ധത്തിനായി കൂട്ടിച്ചേർക്കുന്നതിനെ വശീകരിപ്പാൻ പുറപ്പെടും. അപ്പൊ അതുവരെ പിശാച് ഭൂമിയിൽ ഇല്ലാഞ്ഞതുകൊണ്ട് ജാതികളെ വശീകരിക്കുവാൻ അവന് കഴിഞ്ഞില്ല എന്നാണ് വായിക്കുന്നത്. ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരം ആണ്ട് യേശു അക്ഷരീയമായി ഭൂമിയിൽ വാഴുന്ന കാലഘട്ടമാണ്. ആ കാലഘട്ടത്തെ പറഞ്ഞുകൊണ്ട് ആശ്ലേഷിച്ചവനാണ് 2 ദാവീദ് ചെയ്യുന്ന ഇരുമ്പ് കോൽ കൊണ്ട് അവൻ അവരെ തകർക്കും, കുശവന്റെ പാത്രം പോലെ അവൻ അവരെ ഉടയ്ക്കും.
എന്ന് പറയുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഈ പറയപ്പെട്ട ഐഹിക ജീവിത അക്ഷതീകമായിരിക്കുന്ന ആയിരം ആണ്ട് വാഴ്ചക്കാലത്തെ സംബന്ധിച്ചാണ്. ഈ ആയിരം ആണ്ട് വാഴ്ചക്കാലത്ത് എന്തോ സംഭവിക്കും? അക്ഷതീകമായി യേശു ക്രിസ്തു ഈ ഭൂമിയെ ഭരിക്കുമ്പോൾ സാത്താനിവിടെ ഉണ്ടായിരിക്കുകയില്ല. സാത്താൻ അഗാധകൂപത്തിലായിരിക്കും. അഗാധകൂപത്തിലാകിയാൽ ഭൂമിയിൽ ആരെയും വശീകരിക്കാനും കഴിയുകയില്ല. അതുകൊണ്ട് ഭൂമിയിൽ ആളുകൾക്ക് ആർക്കും അന്ന് പാപം ചെയ്യാനും കഴിയുകയില്ല. അതാണ് കാരണം. അത് അവരുടെ ഇനമ്പുകോൽ കൊണ്ട് അവനവരെ തീർക്കും, കുശവന്റെ പാത്രം പോലെ അവനവരെ ഉടയ്ക്കും എന്ന് പറയുന്നത് കർത്താവായ യേശുവിന്റെ ആയിരം ആണ്ട് വാഴ്ച കാലത്ത് ഭൂമിയിൽ ജാതികൾ ഉണ്ടായിരിക്കുമെങ്കിലും പാപം ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥ, കൊലയില്ലാത്ത, കൊള്ളിയില്ലാത്ത, കളങ്കമില്ലാത്ത, അനീതി പ്രവർത്തിക്കാൻ കഴിയാത്തൊരു കാലഘട്ടം. കാരണം യേശു ക്രിസ്തു അക്ഷരീകമായി ഭൂമിയിൽ തന്റെ ഭരണം നടന്ന കാലഘട്ടമാണ്. അത് വ്യക്തമായി ദൈവത്തിന്റെ വചനം ഇവിടെ പ്രസ്താവിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ആയിരം ആണ്ട് കഴിയുമ്പോൾ നമ്മൾ വായിക്കുന്നത് അവനെ അഴിച്ചുവിടും, അതായത് പിശാചിനെ അഴിച്ചുവിടും. പിശാചിനെ അഴിച്ചുവിട്ടിട്ട് പിശാച് എന്ത് ചെയ്യും? ലോകത്ത് പോയിട്ട് ഗോഗ് മാഗോഗ് പ്രദേശങ്ങളിലെ സകല ജാതികളെയും ദൈവത്തിനായ യേശു ക്രിസ്തുവിന് വിരോധമായി അവരെ വശീകരിക്കും. അവർ വശീകരിപ്പാൻ പുറപ്പെടും. അവർ ഭൂമിയിൽ പരക്കെ ചെന്ന് വിശുദ്ധന്മാരുടെ പാളയത്തെയും പ്രിയ നഗരത്തെയും വളയും. അതായത് ആരാ? ഈ ഗോഗ് മാഗോഗ് സൈന്യം, ലോകത്തിന്റെ ജാതികളുടെ സൈന്യം, ശേഷിക്കുന്ന രക്ഷിക്കപ്പെടാത്തവരും ദൈവറയിലേക്ക് വരാത്തവരും കർത്താവായ യേശു ക്രിസ്തുവിന്റെ രാജ്യത്തിന്റെ മാഹാത്മ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തവരും അടമൻലി അവന്റെ രക്ഷയെ റിജക്ട് ചെയ്തുമായിട്ടുള്ള ഈ ജനം, അവരെ പിശാചു വശീകരിച്ച് അവരെ നെയ്യും. അവർ ഭൂമിയിൽ പരക്കെ ചെന്ന് വിശുദ്ധന്മാരുടെ വളയത്തെയും പ്രിയ നഗരത്തെയും വളയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വായിക്കുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ആക്ഷരീകമായ ഭരണം നടന്ന അല്ലെങ്കിൽ നടന്നു വന്നിരുന്ന ഇസ്രായേൽ ദേശത്തെ നെയ്യും, ഇസ്രായേൽ ദേശത്തെ വളയും എന്നാണ്. അങ്ങനെ വളഞ്ഞിട്ടുണ്ടെയും അവിടെ വലിയ പ്രയാസങ്ങൾ ഉണ്ടാകും. എന്നാൽ ആകാശത്ത് തീയിറങ്ങി അവരെ ദഹിപ്പിച്ചു കളയും. അവരെ വഞ്ചിച്ച പിശാചിനെ മൃഗവും കള്ളപ്രവാഹത്തിൽ കിടക്കുന്ന ഗന്ധക തീപ്പൊയിലേക്ക് തള്ളിയിടുകയും ചെയ്യും. അവർ എന്നേക്കും രാപ്പകൽ ദണ്ഡനം സഹിക്കേണ്ടി വരുമെന്നാണ് വെളിപ്പാട് പുസ്തകം 20:7-14 വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് വായിക്കുവാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ വളരെ വ്യക്തം പറയാം, ഈ കരിമരുന്ന് നിറച്ചിരിക്കുന്ന ഒരു കഥന, കരിമരുന്ന് നിറച്ചിരിക്കുന്ന ഒരു കഥന. പണ്ട് നമ്മൾ കേട്ടുണ്ട് പള്ളിയിലൊക്കെ കഥന പൊട്ടിക്കുമായിരുന്നു. ഇപ്പോഴും യാക്കോബുകാരുടെയും ഓർത്തഡോക്സുകാരുടെയും ഒക്കെ കത്തോലിക്കിന്റെ ഒക്കെ പള്ളി കഥന പൊട്ടിച്ചാണ് യേശുവിനെ ഉയർപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളിലൊക്കെ കഥന പൊട്ടിക്കാറുണ്ട്. ഈ കഥനായിക്ക് വേണ്ടി കരിമരുന്ന് നിറച്ചിരിക്കുന്ന ഈ കഥനാക്കുട്ടി തീയില്ലാതിരിക്കുമ്പോ കത്താതിരിക്കുന്ന പോലെ, തീയിലേക്ക് കത്തുകയല്ലോ, കത്താതിരിക്കുന്ന പോലെ ദുഷ്ടഹൃദയങ്ങൾ സഹസ്രാബ്ദ വാഴ്ച കാലഘട്ടത്തിൽ ശക്തിരഹിതമായി തീർന്നു. കാരണം അറിയാമോ, മനുഷ്യനെ കൊണ്ട് പാപം ചെയ്യിച്ച പിശാച് അന്ന് ബന്ധനത്തിലാണ്. അതുകൊണ്ട് അവരുടെ പ്രവൃത്തി ഫ്ലഷിന്, ജഡത്തിന് ശക്തിയിലായി വരികയും അവർ പാപം ചെയ്യാതിരിക്കുകയും ചെയ്യും. എന്നാൽ അവനെ അഴിച്ചുവിട്ട് കഴിയുമ്പോൾ വീണ്ടും അവർക്ക് ഈ പാപം ചെയ്യാനുള്ള ത്രാണി ലഭിക്കുകയും അവർ ഉണർത്തപ്പെടുകയും അങ്ങനെ ഈ ലോകശക്തികൾ ദൈവപുത്രനായ യേശു ക്രിസ്തുവിന് വിരോധമായി യുദ്ധം ചെയ്യുവാനായി വരികയും ചെയ്യും. അവിടെ വെച്ചാണ് ഗോഗ് മാഗോഗ് യുദ്ധം എന്ന് പറയുന്ന മഹായുദ്ധം നടക്കുന്നത്. ഗോഗ് മാഗോഗ് യുദ്ധം നടക്കുന്നത് സഹസ്രാബ്ദ യുഗത്തിന്റെ അന്ത്യത്തിലാണ്. പിശാചിനെ ഈ അഗാധകൂപത്തിന് അഴിച്ചു വിട്ടതിന് ശേഷമാണ്, അതിന് ശേഷം മാത്രമേ ഇതിയുള്ളൂ ഈ ഗോഗ് മാഗോഗ് യുദ്ധം നടക്കുകയുള്ളൂ എന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ അടുത്താ നമ്മൾ വായിക്കുന്നത്, നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്, മത്തായിയുടെ സുവിശേഷം 13:39-42 വാക്യങ്ങളും, അതുപോലെ 49-50 വാക്യങ്ങളും. കൊയ്ത്ത് ലോകാവസാനം, നമ്മുടെ കർത്താവ് പറയുകയാണ് അവിടെ മത്തായിയുടെ സുവിശേഷം 13:39 കർത്താവ് പറഞ്ഞ ഉപമയിൽ, ആ ഉപമയെ വ്യാഖ്യാനിച്ച് ശിഷ്യന്മാർ കൊടുക്കുകയാണ്. കൊയ്ത്ത് ലോകാവസാനം, കൊയ്യുന്നവർ ദൂതന്മാർ കളകൂട്ടി തീയിലിട്ട് ചുടും പോലെ ലോകാവസാനം സംഭവിക്കും. മനുഷ്യപുത്രൻ തന്റെ ദൂതന്മാരെ അയക്കും, അവർ അവന്റെ രാജ്യത്തിൽ നിന്ന് എല്ലാ ഇടച്ചകളെയും അധർമ്മം പ്രവർത്തിക്കുന്നവരെയും കൂട്ടിച്ചേർത്ത് തീച്ചുളയിലിട്ട് കളയും. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. അങ്ങനെ തന്നെ ലോകാവസാനത്തിലും സംഭവിക്കും. ദൂതന്മാർ പുറപ്പെട്ട് നീതിമാന്മാരുടെ ഇടയിൽ നിന്ന് ദുഷ്ടന്മാരെ വേർതിരിച്ച് തീച്ചുളയിൽ ഇട്ട് കളയും. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു താൻ തന്നെ പറഞ്ഞ പ്രസ്താവനയായാൽ വാസ്തവത്തിൽ അതിന് വ്യാഖ്യാനത്തിന്റെ ആവശ്യമില്ല. അന്നാൾ ദൈവത്തിന്റെ ദൂതന്മാർ വന്നിട്ടുണ്ടെയും അവർ നീതിമാന്മാരുടെ ഇടയിൽ നിന്ന് ദുഷ്ടന്മാരെ തിരിച്ച് തീച്ചുളയിൽ ഇട്ട് കളയും. ഇവിടെ സംഭവിക്കുന്ന ഒരു വലിയ രണ്ട് വ്യത്യസ്തതകൾ ഞാനിപ്പോ പറയാം, ശ്രദ്ധിച്ചോണം.
കൃപായുഗത്തിന്റെ അവസാനത്തിൽ ദുഷ്ടന്മാരുടെ മധ്യയിൽ നിന്ന് നീതിമാന്മാരെ മേലോട്ടെടുക്കുകയാണ്. ഒന്ന് സോണി നാലാം അധ്യായത്തിന്റെ പതിനാറാം വാക്യം, കർത്താവ് താൻ ഗംഭീരനാഥത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാലത്തോടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവന് മുമ്പേ ഉയർക്കുകയും പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം അവരോട് ഒരുമിച്ച് ആകാശ മേഘങ്ങൾ കർത്താവിനെ ഏൽപ്പാൻ മേഘങ്ങൾ എടുക്കപ്പെടുകയും ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനൂടെ ആയിരിക്കുകയും ചെയ്യും. അപ്പോൾ അന്ന് ദുഷ്ടന്മാരുടെ ഇടയിൽ നിന്ന് നീതിമാന്മാരെ മേലോട്ടെടുക്കുകയാണ്. എവിടെ? കൃപായുഗത്തിന്റെ അവസാനത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മേഘ പ്രത്യക്ഷയെങ്കിൽ മനസ്സിലാക്കണം. എന്നാൽ സഹസ്രാബ്ദ അന്ത്യത്തിൽ എന്താ സംഭവിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, നീതിമാന്മാരുടെ ഇടയിൽ നിന്ന് ദുഷ്ടന്മാരെ തെരഞ്ഞുപിടിച്ച് അവരെ തിരിച്ചുടയിലേക്ക് തള്ളിയിടും. ആദ്യത്തെ പകുതിയിൽ, അതായത് ആദ്യത്തെ രംഗത്ത് സഭയോടുള്ള ബന്ധത്തിൽ വരുമ്പോൾ ദുഷ്ടന്മാരുടെ ഇടയിൽ നിന്ന് നീതിമാന്മാരെ പിറക്കിയെടുക്കുകയാണ്. നീതിമാന്മാരെ പിറക്കിയെടുത്ത് അവരെ രക്ഷിക്കപ്പെടുന്നു. എന്നാൽ സഹസ്രാബ്ദ അന്ത്യത്തിൽ ചെയ്യുന്നു, നീതിമാന്മാരുടെ ഇടയിൽ നിന്ന് ദുഷ്ടന്മാരെ വേർതിരിച്ച് അവരെ തീച്ചുളയിൽ ഇട്ടുകളയും. അതായിരിക്കും എളുപ്പം. കാരണം അറിയാമോ, കാര്യം ദുഷ്ടന്മാരുടെ ഇടയിൽ നീതിമാന്മാരുടെ ഇടയിൽ നിന്ന് ദുഷ്ടന്മാരെ വേർതിരിക്കുക. കാര്യം അതിനോടകം നമ്മൾ ചിന്തിച്ച പോലെ റഹബിയര്, അതായത് മിസ്രൈമ്യര്, ഹൂത്യര്, ലിബിയക്കാര്, എത്യോപ്യര്, അരാമ്യര്, മോവാബ്യര്, പിന്നെ അറബികള്, ജാതികളുടെ ദ്വീപിലുള്ള ജാതികളെ, പിന്നെ സർവജാതികൾ ഉള്ള ആളുകളുടെ ബഹുഭൂരിപക്ഷം ആളുകളും രക്ഷിക്കപ്പെട്ട് സഹസ്രാബ്ദ വാഴ്ചയുടെ അനുഗ്രഹത്തിന് പങ്കാളികളായി മാറ്റപ്പെട്ടിരിക്കും. പിന്നീട് അവിടെ ശേഷിക്കുന്ന ദുഷ്ടന്മാരെയാണ് വേർതിരിച്ച് തീച്ചുടയിലേക്ക് തള്ളുന്നത് എന്ന് പ്രത്യേകമായി ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ബഹുഭൂരിപക്ഷത്തിന്റെ ഇടയിൽ നിന്ന് രക്ഷിക്കപ്പെട്ട ചെറിയ ന്യൂനപക്ഷമായ വിശ്വാസികളെ മധ്യാകാശത്തിലേക്ക് എടുക്കുകയാണ് ഈ കൃപായുഗ അന്ത്യത്തിൽ ചെയ്യുന്നത്. എന്നാൽ സഹസ്രാബ്ദ അവസാനത്തിൽ കാര്യം നേരെ വിപരീതമായി സംഭവിക്കുകയും നീതിമാന്മാരുടെ ഇടയിൽ നിന്ന്, അതായത് ബഹുഭൂരിപക്ഷം നീതിമാന്മാരുടെ ഇടയിൽ നിന്ന് ന്യൂനപക്ഷമായിരുന്ന ദുഷ്ടന്മാരെ വേർതിരിച്ച് തീച്ചുളയിലേക്ക് തള്ളുകയും ചെയ്യും. അതോടുകൂടെ നമ്മൾ വായിക്കുന്നു, അവിടെ ഭൂമിയുടെ അഗ്നിശോധനയും നടക്കുകയാണ്. അതായത് ഈ സംഭവം നടക്കുമ്പോൾ ചെയ്യുന്നു ഭൂമിയുടെ അഗ്നിശോധന, അതായത് ആയിരം ആണ്ട് വാഴ്ച കഴിയുകയും ആ പിശാചിനോട് യുദ്ധം ചെയ്ത് ഗോഗമാകോ യുദ്ധം കൂടെ ചെയ്ത് ഗോഗമാകോ യുദ്ധത്തില് ഇവിടെ നീതിമാന്മാരുടെ ഇടയിൽ ദുഷ്ടന്മാരെ നീക്കം ചെയ്ത് തീച്ചുളയിലേക്ക് തള്ളിക്കളയുകയും ചെയ്ത ശേഷം ഭൂമിക്ക് സംഭവിക്കാൻ പോകുന്നത്, ഭൂമിയെ നീയും അഗ്നി കൊണ്ട് ദൈവം ശുദ്ധീകരിക്കും. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ഭൂമിയെ ദൈവം അഗ്നിക്കായി സൂക്ഷിച്ചിരിക്കുന്നു എന്ന് പത്രോസ് രണ്ടാം ലേഖനത്തിൽ പറയുന്നത്. അത് ചെറിയ സാർ പാടുമ്പോൾ, വെന്തഴിയും ഈ ഭൂമി എന്നറിഞ്ഞ് കാന്തനെ കാണുവാൻ കാത്തിരുന്നു, എത്ര വിശുദ്ധ ജീവനും ഭക്തിയും ഉള്ളവരാകണം നാം എന്ന് അദ്ദേഹം പാടിയിട്ടുണ്ട്. അപ്പൊ വാസ്തവത്തിലെ ഈ ഭൂമി ഇതേയും അഗ്നിശോധനയ്ക്കായി ഏൽപ്പിക്കും. പത്രോസിന്റെ രണ്ടാം ലേഖനം മൂന്നാം അധ്യായത്തിന്റെ 10 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ, സെക്കൻഡ് പീറ്റർ ചാപ്റ്റർ 3:10-13, വെളിപ്പാട് പുസ്തകം 20:7-11 വരെ അതിന്റെ 21:1, ഈ വാക്കുകൾ നമ്മൾ നോക്കിയാൽ മതി. അങ്ങനെ ചെയ്യുമ്പോൾ സഹസ്രാബ്ദ അവസാനത്തിൽ ഭൂമിയിൽ ശേഷിക്കുന്ന നീതിമാന്മാരെ ഈ ഗോളത്തിൽ നിന്ന് മറ്റൊരു ഗോളത്തിലേക്കോ സ്വർഗത്തിലേക്കോ അല്ലെങ്കിൽ വേറെ ദൈവം നിയമിച്ച ഒരു സ്ഥലത്തേക്കോ മാറ്റിയിട്ട് ഭൂമിയെ ദൈവം സമ്പൂർണമായി ശുദ്ധീകരിക്കും. സഹസ്രാബ്ദ അന്ത്യത്തിൽ, ഇവിടെ സഹസ്രാബ്ദ വാഴ്ചയ്ക്ക് ശേഷം ദൈവം ഭൂമിയെ അഗ്നിയാൽ ശുദ്ധീകരിക്കുന്ന സമയത്ത് അന്ന് ഭൂമിയിൽ അവശേഷിക്കുന്ന തിരസ്കരിക്കപ്പെട്ടവരായ വിശുദ്ധന്മാരും സഹസ്രാബ്ദ വാഴ്ചയിലേക്ക് പ്രവേശിക്കപ്പെട്ട ജാതികളുള്ള വിശുദ്ധന്മാരും അടങ്ങിയ എണ്ണിക്കൂടാത്ത മഹാപുരുഷാരും അവരെ ഭൂമിയിൽ നിന്ന് വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് എത്തിക്കും. ദൈവം ദൈവമായതുകൊണ്ടും പ്രപഞ്ചം മുഴുവൻ ദൈവത്തിന്റെ സൃഷ്ടിയായതുകൊണ്ടും അവരെ എങ്ങോട്ട് മാറ്റിയിട്ടാണ് ഭൂമിയെ ശുദ്ധീകരിക്കുന്നത് പറയണ്ടല്ല. എന്നാൽ ഭൂമിയെ അഗ്നിയാൽ ശുദ്ധീകരിക്കപ്പെടും എന്ന് നമ്മൾ വായിക്കുന്നു. ഇന്നത്തെ ഈ പ്രവൃത്തിയെല്ലാം വെന്ത് അഴിഞ്ഞു പോകും, അതായത് ഇന്ന് കാണുന്ന ഈ ഭൂമിയെല്ലാം വെന്ത് അഴിഞ്ഞു പോകും. അന്ന് ഭൂമിയിൽ സ്ഥാപിക്കപ്പെടാൻ പോകുന്നത് പുതിയ യെരുശലേമാണ്. അതായത് പുതിയ യെരുശലേം, വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായം വായിക്കുമ്പോൾ അവിടെ നമ്മൾ വായിക്കുന്നു, ഈ പുതിയ യെരുശലേം എന്ന വിശുദ്ധ നഗരം ഭർത്താവിനായി അലങ്കരിച്ചിരിക്കുന്ന മണവാട്ടിയെ പോലെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു എന്നാണ് യോഹന്നാൻ പറയുന്നത്. ആ പുതിയ യെരുശലേം കർത്താവ് സ്ഥാപിക്കുകയും അപ്പൊ ഈ ഭൂമിയുടെ അഗ്നിശോധനയ്ക്ക് വേണ്ടി കർത്താവ് വിശുദ്ധന്മാരെ നീക്കം ചെയ്ത സ്ഥലം ഏതാണെന്ന് അജ്ഞമാകിയാൽ താൻ എവിടെ നീക്കി അവരെ സൂക്ഷിക്കുന്നു, അവിടെ നിന്ന് പുതിയ ഭൂമിയിലേക്ക് കർത്താവ് തൻ്റെ വിശുദ്ധന്മാരുമായി വരികയും പുതിയ ഭൂമിയിൽ കർത്താവ് വിശുദ്ധന്മാർ പാർക്കുകയും ചെയ്യും. പുതിയ ഭൂമിയിൽ
എത്ര കാലമാണ് പാർക്കുന്നത് എന്ന് വേദപുസ്തകത്തിൽ ഒരു ഭാഗത്ത് പോലും ഒരു അക്ഷരം പോലും കണ്ടിട്ടില്ല. പറഞ്ഞാൽ ഒരു അക്ഷരം പോലും പ്രസ്താവിച്ചിട്ടില്ല. അതുകൊണ്ട് ഭൂമിയിലെ പുതിയ ആകാശവും പുതിയ ഭൂമിയും പ്രത്യക്ഷപ്പെടുമ്പോൾ ആയിരം ആണ്ടതിന് മുമ്പ് ഭൂമിയിൽ കർത്താവ് ആക്ഷരികമായി ഭരണം നടന്നു പറഞ്ഞിട്ടുണ്ടെങ്കിലും പുതിയ ആകാശവും പുതിയ ഭൂമിയും വാണല്ലെന്ന പുത്തനാം എരിശിലീം, അതായത് സ്വർഗത്ത് നിറങ്ങുന്ന എരിശിലീം എന്ന വിശുദ്ധ നഗരം, മനുഷ്യന്റെ കൈപ്പണിയില്ലാത്തതും ദൈവ ഈ സൃഷ്ടി ഉൾപ്പെടാത്തതും ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമായ ആ നഗരം ഭൂമിയിലേക്ക് ഇറങ്ങി വരും. വെളിപ്പാട് പുസ്തകം പറയുന്നുണ്ട്, ആ നഗരത്തിലായിരിക്കും സഹസ്രാബ്ദത്തെ അതിജീവിക്കുന്ന വിശുദ്ധന്മാരും സർവകാല വിശുദ്ധന്മാരുമായിരിക്കുന്നത്. അത് എത്ര കാലമെന്നോ എത്ര സംവത്സരമെന്നോ എത്ര യുഗങ്ങളെന്നോ ഒന്നും വേദോത്സവത്തിൽ വ്യക്തമായി യാതൊരു കാലസംഖ്യയും പറഞ്ഞിട്ടില്ല. പറഞ്ഞില്ലാത്തോളം കാലം നമുക്ക് ആരുടെയും വ്യാഖ്യാനങ്ങൾ അംഗീകരിക്കാൻ സാധിക്കുന്നുമില്ല. കാര്യം വ്യക്തമായി പറഞ്ഞില്ലാത്ത കാര്യം നമ്മളിങ്ങനെ വ്യാഖ്യാനിക്കുന്നത് അത് നമുക്ക് സാധിക്കുകയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ വായിക്കുന്നത് ആ പുതുമാന ഭൂമിയിലെ പാർപ്പിന് ശേഷം, പുതുമാന ഭൂമിയിലെ പാർപ്പിന് ശേഷം, അതോടുകൂടി ഈ സഹസ്രാബ്ദ യുഗാവസാനം കഴിയുമ്പോൾ യുഗങ്ങളുടെ അവസാനം കഴിയും. പുതിയ ആകാശവും പുതിയ ഭൂമിയിലും കഴിയുമ്പോൾ അത് യുഗത്തിൽ ഉൾപ്പെടുന്ന അല്ല, അതായത് ഈ പറയപ്പെടുന്ന നിഷ്പാപയുഗം മുതൽ സഹസ്രാബ്ദ യുഗം വരെയുള്ള ഏഴ് യുഗങ്ങൾ നീങ്ങുന്നു. യുഗങ്ങൾ കാലത്തിന് അപ്പുറത്തേക്ക് വഴിമാറുകയാണ്, കാലം നിത്യതയുടെ ഭാവത്തിലേക്ക് വഴിമാറുകയാണ്. അപ്പൊ കാല നിത്യതയുടെ സ്വഭാവത്തിലേക്ക് വഴിമാറുമ്പോൾ സഹസ്രാബ്ദ യുഗം കൂടെ പര്യവസാനിച്ച് കഴിയുമ്പോൾ പിന്നെ ഭൂമിയിൽ യുഗമില്ല, സമയമില്ല, കാല അതിർത്തികളില്ല, കാല അന്തരമില്ല, ഈ പറയപ്പെട്ട യാതൊന്നും ഇല്ല. പുതിയ ആകാശവും പുതിയ ഭൂമിയും അതേ സംബന്ധിച്ച് വളരെ പരിമിതമായിട്ടുള്ള ഒരു വിശദീകരണം മാത്രമേ നമുക്ക് വെളിപ്പാട് പുസ്തകത്തിൽ നൽകിയിട്ടുള്ളൂ. അതിന് നമ്മൾ വരുംകാല ഭാവിയിൽ നമ്മൾ ചെന്ന് നേരിട്ട് കണ്ട് അറിഞ്ഞ് സന്തോഷിക്കുകയും ആസ്വദിക്കുകയും ചെയ്യേണ്ട അനുഭൂതിയാകിയാൽ അതേക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നേരത്തെ ഇങ്ങോട്ട് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഇതൊക്കെ അല്ലയോ അതിന്റെ കാര്യങ്ങൾ എന്ന് നമുക്ക് ഇതൊക്കെയല്ലയോ ഇപ്പൊ എന്റെ ഇനി പ്രത്യേകിച്ച് അതേക്കുറിച്ച് എന്തറിയാനാ എന്നൊരു ചിന്ത മനുഷ്യന്റെ ഹൃദയത്തിലുണ്ടാകും. അതുകൊണ്ട് ദൈവം അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടില്ല. എന്നാൽ അത് കാലത്തിനും സമയത്തിനും അതീതമായ ഒരു സ്ഥലമായിരിക്കും. അവിടെ എത്ര എത്ര കാലം ആയിരിക്കും നമുക്ക് പറഞ്ഞിട്ടില്ല. എന്നാൽ അതിനും ശേഷം, അതായത് ഈ പുതിയ ആകാശ ഭൂമികളിലെ പാർപ്പിനും ശേഷം നാം വായിക്കുന്നത് സഭയുമായി അല്ലെങ്കിൽ ദൈവവിശുദ്ധന്മാരുമായി കർത്താവ് നിത്യതയിലേക്ക് പ്രവേശിക്കും. നിത്യത എന്ന് പറയുമ്പോൾ പിന്നെ അവിടെ വേറെ ഒന്നുമില്ലല്ലോ. അപ്പൊ അനന്തമായ ആ നിത്യതയുടെ ആഹ്ലാദത്തിലേക്ക് ദൈവസഭ അല്ലെങ്കിൽ കർത്താവിന്റെ വിശുദ്ധന്മാർ പ്രവേശിക്കും എന്നാണ് തിരുവെഴുത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് ശേഷിക്കുന്ന 4 മിനിറ്റ് സമയം കൊണ്ട് യുഗപരമായ രക്ഷയുടെ സംഗ്രഹം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ മനസ്സാക്ഷി യുഗത്തിൽ ദൈവം മനസ്സാക്ഷിയുടെ പ്രമാണം അനുസരിച്ച് മനുഷ്യന്റെ രക്ഷയെ ഒരുക്കിയിരുന്നു. മാനുഷിക ഭരണയുഗത്തിൽ ദൈവം മാനുഷിക ഭരണയുഗം തുടങ്ങി ന്യായപ്രമാണ യുഗത്തിന്റെ ആരംഭം വരെയുള്ള കാലഘട്ടങ്ങളിൽ യാഗം കഴിച്ച് ദൈവത്തോട് നിരപ്രാപിക്കുന്ന വിശുദ്ധന്മാരുടെ സംഘത്തെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ന്യായപ്രമാണ യുഗം വന്നപ്പോൾ ദൈവം അവർക്കൊരു പ്രമാണം കൊടുക്കുകയും ആ പ്രമാണത്തിലൂടെ അത് ചെയ്യുന്നവൻ അതിനാൽ ജീവിക്കുമെന്ന് പറയുകയും ന്യായപ്രമാണത്താൽ ഒരു ജഡവും നീതിരിക്കപ്പെടാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് ന്യായപ്രമാണത്തിന്റെ കീഴിൽ നിയോഗിക്കപ്പെട്ട പാപപരിഹാരമാകുന്ന പാപയാഗങ്ങൾ അകൃത്യയാഗങ്ങൾ അവ വരുവാണിക്കുന്ന ക്രിസ്തുവിന്റെ യാഗത്തിന് നിഴലായി അവരുടെ ഹൃദയങ്ങൾ പ്രകാശിപ്പിച്ച് ആ യാഗകർമാദികൾ ആശ്രയിച്ച് വിശ്വസിച്ച് വിശ്വാസത്താൽ നിരീക്ഷിക്കപ്പെടുകയും മഹാപീഡന കാലത്ത് രാജ്യത്തിന്റെ സുവിശേഷവും നിത്യ സുവിശേഷവുമായി ദൈവം തന്റെ സുവിശേഷം യഹൂദന്മാരോടും ചുറ്റുപാടുള്ള ജാതികളോടും അറിയിക്കുകയും അതിനുശേഷം സഹസ്രാബ്ദ കാലഘട്ടത്തിൽ കർത്താവായ യേശു അക്ഷരീകമായി യെരുശലേമിൽ തന്റെ രാജഭരണം നടത്തുന്നത് കണ്ട് കർത്താവിന്റെ മഹത്വം കണ്ടിട്ട് ജാതിയിൽ നിന്ന് വലിയൊരു കൂട്ടമായി അവന്റെ മഹത്വത്തിലേക്ക് വരികയും അവനാണ് സൃഷ്ടാവ് എന്ന് തിരിച്ചറിഞ്ഞ് കർത്താവായ യേശുവിൽ രക്ഷയെ പ്രാപിക്കുകയും ചെയ്ത ശേഷം സർവകാല വിശുദ്ധന്മാരുമായി സഭ പുതിയ ആകാശം പുതിയ ഭൂമിയിലേക്ക് പ്രവേശിക്കുകയും അവിടെ നിന്ന് നിത്യത്തിലേക്ക് പരിവർത്തനപ്പെടുകയും ചെയ്യും എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഇന്നത്തെ ഈ ക്ലാസ് കൂടി യുഗപരമായ രക്ഷയുടെ ക്ലാസ് ഭാഗം കഴിയും. ഇനി അടുത്ത ആഴ്ച നമ്മൾ ചിന്തിക്കാൻ പോകുന്ന അതിന്റെ ബാക്കി ഭാഗം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇത്രത്തോളമൊക്കെ നമുക്ക് ഈ കാര്യങ്ങൾ പഠിക്കുവാൻ കൃപ തന്ന ദൈവത്തിന് എല്ലാ മഹത്വവും സമർപ്പിക്കുന്നു. ദൈവനാമം എന്നേക്കും.